ஹிரண்யமரவிந்தமாத்மனோ தேசிகம் சிவபத பிரகாசகம் பாஷ்யகர்மகிருதலோகசங்கிரஹம் பாதபாதமிக நௌமி சங்கரம் அரவிந்தகுரும் வந்தே வேதாந்த சிவரூபிணம் சச்சிதானந்தமாத்மானம் சர்வாத்மகமனாமயம் சர்வசம்சயச்சேத்தாரம் சச்சிதானந்த விக்ரஹம் சதா சுஸ்மேர வதனம் பாலகிருஷ்ணம் நமாம்யஹம் சதா சிவ சமாரம்பாம் சங்கராச்சார்ய மத்யமாம் அஸ்மதாச்சார்ய பர்யந்தாம் வந்தே குரு பரம்பராம் நாராயணம் பத்மபவம் வசிஷ்டம் சக்திம் ச தத்புத்ர பராசரம் ச வியாசம் சுகம் கௌடபதம் மகாந்தம் கோவிந்த யோகீந்திர மதாஸ்ய சிஷ்யம் ஸ்ரீ சங்கராச்சார்ய மதாஸ்ய பத்மபாதம் ச ஹஸ்தாமலகம் ச சிஷ்யம் தம் தோடகம் வாப்திக காரமன்யான் அஸ்மத் குருன் சந்ததமானதோஸ்மி. எல்லாவர்க்கும் என்ற விநீதமாய பிரணாமம். நம்ம இன்று இவட ஒத்துக்கூடி இருக்கிறது நம்முடைய ஒப்பம் கழிஞ்ச நம்மளில் ஒராளாயிருந்த ஒரு மகாஜானியட சரீரத்தின் ஞான கூட ஆரம்பிக்கா சரீரத்தின் ஜென்மதினம் ஓர்மிக்க வேண்டிய காரணம் தான் தேகமல்ல என்ன சூரியதுல்யம் சாட்சாத்கரிக்கையும் அத அவசான சுவாசம் வரை பிரஜனிப்பிக்கையும் செய்த அடுத்த ஜீவச்சிருந்த ஒரு சங்கராச்சாரியரோ வேதவியாசனோ அல்லங்கில் சுகமுனியோ ஆயிருந்து பிரம்மஸ்ரீ ஜி பாலகிருஷ்ணன் நாயர் சார் அவர்கள். இங்கேயுள்ள சடங்குகள் நம்ம சங்கடிப்பிக்கிறதே உதேசம் மட்டொன்னுமல்ல, சார் நமக்கு பகர்ந்து தந்த ஆ பரமாத்ம ஜானம் ஒரு கொல்லம் முழுவன் நம்ம ஸ்மரணையில் நிலநிறுத்தான் வேண்டியது மூணோ நாலோ திவசத்தை ஆச்சரணம் கொண்டு அனுஸ்மரணம் கொண்டு விசேஷிச்சு பிரயோஜனம் ஒன்றும் உண்டாகும் போகல. காரணம் சார் பண்ணிட்டுள்ளது எந்தா, கிருஷ்ணன் பண்ணிட்டுள்ளது தண்ணியான பாலகிருஷ்ணன் சார் பண்ணிட்டுள்ளது சர்வேஷு காலேஷு மா மனுஸ்மர யுத்தஜ. அர்ஜுனோடு கிருஷ்ணன் பண்ணதான படக்களத்தில் அர்ஜுன என்னை எப்போழும் ஓர்மிச்சு கொண்டிருக்கும் யுத்தமும் செய்தோடு. இது தன்னையான சார் ஆசியப்பட்டது. என்னோட ஒரு சுஹத்து குறச்சு முன்பு பரையுண்டாய் ஈ ஆத்மசாட்சா்காரம் நேடா சார் நிர்ச்ச பதையோ சாதனையோ எந்தெங்கிலும் உண்டில் அது கூட ஒன்று சூச்சிப்பிக்கணும் எச்சு முன்பு பண்ணதே. சார் நம்மோடு செய்ய ஆசியப்பட்ட சாதன திகச்சும் மானசிகவும் பௌத்தவாய ஒரு சாதனையான. சத்தியத்தை மறந்து போகாத எல்லாயிடத்தும் எல்லாயிப்போழும் கண்டுகொண்டு நம்ம நித்திய கர்மங்கள் ஈஸ்வர பூஜா என் நிலையில் செய்ய. இதுல்லாது வேற ஒரு சாதனையும் சாரு உபதேசிச்சிட்டுள்ள சார் ஆர்க்கெங்கிலும் மந்திரோபதேசம் நல்கியதாய் எந்த அறிவிலில்ல, நீங்கள்ட அறிவிலுண்டோன்னு எனிக்கறியில்ல. தன் மகனையான அது குருவாய் கருதி இருந்தது. காரணம் ஈ அத்தியாத்ம மார்க்கத்திலேக்கு திரியால் ஒரு பிரேரகமாயிருந்தது அது அரவிந்தன் என் பேருள்ள மகனாய். நம்ம சாதாரண ஆரம்பத்தில் பரையாறுள்ள ஆ ஸ்லோகத்தில் வத்தியஸ்தாய்டான ஞான் இன்று தொடங்கியது. எந்த உண்டு சோதிச்சால் ஆச்சாரியனே ஸ்மரிக்கிறதேக்காளும் ஆச்சாரியனை சம்பந்திச்ச இல்ல ஆச்சாரியனே ஆதரிக்கிறார்த்தனா ஸ்லோகத்தைக்காளும் குறச்சு கூட மகளிலல்லே ஆச்சாரியன் ஆச்சாரியனை ஸ்மரிக்கிறது அல்லே. அப்போ பாலகிருஷ்ணன் சார்ட் ஆச்சாரியன் அது சொந்தம் மகன் தண்ணியாயிருந்து பல புஸ்தகங்களிலும் ஈ குருவந்தனம் சாறு தன் குருவாய அரவிந்தனை வந்திக்கிற ஈ ஸ்லோகம் உண்டு. பட்சே ஒன்னிலும் அது அர்த்தம் ரேகப்படுத்தியதாய் ஞான் கண்டிப்பா. அதுகொண்டு அது அர்த்தம் பண்ணுகொண்டு நமக்கு
വിഷയത്തിലേക്ക് കടക്കാം. ജ്ഞാനസൂര്യ മരവിന്ദമാത്മനോ ദേശികം ശിവപദപ്രകാശകം ഭാഷ്യകർമ്മകൃത ലോകസംഗ്രഹം പാദപാദമിഹ നൗമി ശങ്കരം. ജ്ഞാനസൂര്യ മരവിന്ദം ആത്മനഹ, എന്റെ ജ്ഞാനസൂര്യൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ജ്ഞാനപ്രകാശം നേടിത്തന്നത് എന്റെ ഹൃദയമാകുന്ന അരവിന്ദം. അരവിന്ദം എന്ന് പറഞ്ഞാൽ താമര എന്നാണ് അർത്ഥം. ആ ഹൃദയ താമരയിലുള്ള പരമാത്മാവ് തന്നെയാണ് എല്ലാവർക്കും ജ്ഞാനം നൽകുന്നത്. പക്ഷേ അത് സാറിന്റെ കാര്യത്തിൽ മകൻ എന്ന രൂപമെടുത്താണ് വന്നത്. എപ്പോഴും ഉള്ളിൽ നിന്ന് ഒരു നിർദ്ദേശം ലഭിക്കുന്നതിനേക്കാളും പുറത്തു വന്ന് എതിരെ നിന്ന് പറഞ്ഞാലേ ഫലപ്രദമാകും. പലപ്പോഴും അങ്ങനെയാണ്, എല്ലാവരുടെയും ഉള്ളിൽ ഈ പരമാത്മ തത്വം സദാ ഞാനുണ്ട് എന്ന് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനാണെന്ന് ചോദിച്ചാൽ, ഒന്ന്, തന്റെ സാന്നിധ്യത്തെ എപ്പോഴും പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുക. രണ്ടാമത്, ഈ ജീവന്മാരെ ഈ ഞാൻ എന്താണ് അല്ലെങ്കിൽ ആ ഞാനിന്റെ അധിഷ്ഠാനം എന്താണ് എന്ന് അറിയാൻ പ്രേരണ നൽകുക. ഇങ്ങനെ രണ്ടുദ്ദേശ്യമാണ് ഞാൻ ഞാൻ എന്ന ആ ആത്മതത്വം സകലരുടെയും ഉള്ളിൽ പ്രകാശിക്കുന്നതിന്റെ പുറകിലുള്ളത്. ജ്ഞാനസൂര്യം അരവിന്ദം ആത്മനോദേശികം എന്റെ ഗുരുവായ, എന്നാൽ മകന്റെ രൂപത്തിൽ വന്ന ആ ജ്ഞാനസൂര്യനായ അരവിന്ദനെ ഞാൻ നമസ്കരിക്കുന്നു. എങ്ങനെയുള്ളവനാ അദ്ദേഹം? ശിവപദ പ്രകാശകം, ശിവപദത്തെ പ്രകാശിപ്പിക്കുന്നവൻ. ശിവമെന്ന് പറഞ്ഞാൽ മംഗളം, പരമാത്മതത്വം. അതിനേക്കാളും മംഗളകരമായി മറ്റൊന്നുമില്ല. സത്യം ശിവം സുന്ദരം എന്നാണ് ഉപനിഷത്ത് ഈ തത്വത്തെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഭാഷ്യകർമ്മകൃത ലോകസംഗ്രഹം, ഭാഷ്യകർമ്മത്തിലൂടെ ലോകസംഗ്രഹം നടത്തിയവനെയും ഞാൻ ഈ ശ്ലോകത്തിൽ നമസ്കരിക്കുന്നു. ആരാണ്? സാക്ഷാത് ശങ്കരാചാര്യസ്വാമി. അദ്ദേഹമാണല്ലോ പ്രസ്ഥാനത്രയത്തിന് ഭാഷ്യം എഴുതിയത്. അങ്ങനെ ആ ഭാഷ്യം എഴുതുക, രചിക്കുക എന്നുള്ള കർമ്മത്തിലൂടെ ലോകത്തെ മുഴുവൻ അനുഗ്രഹിച്ച മഹാത്മാവായ ശ്രീശങ്കരന്റെയും പാദങ്ങളിൽ ഞാൻ വീണു വണങ്ങുന്നു. അതാണ് ഭാഷ്യകർമ്മകൃത ലോകസംഗ്രഹം പാദപാദം ഇഹ നൗമി ശങ്കരം. അപ്പൊ ഒരേ പദ്യത്തിൽ തന്നെ തന്നെ ഈ മാർഗത്തിലേക്ക് തിരിച്ചുവിട്ട അരവിന്ദ ഗുരുവിനെയും ജഗദ്ഗുരുവായ ശങ്കരാചാര്യസ്വാമികളെയും ഒരുമിച്ച് സ്തുതിക്കുകയാണ് ബാലകൃഷ്ണൻ നായർ സാർ ചെയ്യുന്നത്. ഇനിയും അരവിന്ദ ഗുരുവിനെ മാത്രം സ്തുതിച്ചുകൊണ്ട് ഒരു ശ്ലോകം എഴുതിയിട്ടുണ്ട്. അരവിന്ദ ഗുരുമ്പന്തേ വേദാന്ത ശിവരൂപിണം സച്ചിദാനന്ദമാത്മാനം സർവാത്മകമനാമയം. ഞാൻ അരവിന്ദ ഗുരുവിനെ വന്ദിക്കുന്നു, നമസ്കരിക്കുന്നു. എങ്ങനെയുള്ള വേദാന്ത ശിവരൂപിണം? വേദാന്തവും ശിവസ്വരൂപവും രണ്ടും ഭഗവാന്റെ തന്നെ, പരമാത്മാവിന്റെ തന്നെ രൂപങ്ങളാണ്. വേദാന്ത ശാസ്ത്രം വേദങ്ങളിലാണല്ലോ കാണപ്പെടുന്നത്, ഉപനിഷത്തുകൾ. ആ ഉപനിഷത്ത് ഈശ്വരവാണി തന്നെയാണ്. അതുകൊണ്ട് വേദാന്ത രൂപത്തിലും എന്നാൽ ശിവസ്വരൂപത്തിലും ഒരേ സമയം പ്രകാശിച്ചു നിൽക്കുന്ന അരവിന്ദ ഗുരുവിനെ ഞാൻ നമസ്കരിക്കുന്നു, വന്ദിക്കുന്നു. സച്ചിദാനന്ദം ആത്മാനം, സച്ചിദാനന്ദ സ്വരൂപനും. ആത്മാനം എന്ന് പറഞ്ഞാൽ ആത്മാവിനെ എന്ന് നമുക്ക് അർത്ഥം പറയാം, എന്നെ തന്നെ എന്നും അർത്ഥം പറയാം. ഒരു ജ്ഞാനിക്ക് തന്നെ തന്നെ നമസ്കരിക്കുന്നതിൽ വിരോധമില്ല. അത് അഹങ്കാരത്തിനുള്ള പ്രണാമമല്ല, താനാകുന്ന സത്യത്തിന് നൽകുന്ന പ്രണാമമാണ്. അതുകൊണ്ട് സച്ചിദാനന്ദമാത്മാനം, സച്ചിദാനന്ദ സ്വരൂപനായ എന്നെ അല്ലെങ്കിൽ ആത്മാവിനെ. ഈ ആത്മശബ്ദത്തിന് രണ്ടർത്ഥമുണ്ട്, ഞാനെന്നും ആത്മാവെന്നും. പക്ഷെ അത് രണ്ടും ഒന്നാണെന്ന് സാക്ഷാത്കരിച്ച ഒരാൾക്ക് അവനവനെ നമസ്കരിക്കുന്നതിലും അവനവനെ കൃതജ്ഞത പറയുന്നതിലും എന്തിന് ജാള്യത കാണിക്കണം? ഒരിക്കൽ സാറ് പറഞ്ഞു, ഞാൻ ഇന്നലെ അവിടെ സൂചിപ്പിച്ചു, തനിക്ക് തന്നെ നന്ദി പറച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. ശരീരത്തിന് ധാരാളം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഇത്രയും ദൂരം വന്ന് നിങ്ങളോട് 4 വാക്ക് പറയാൻ സാധിച്ച എനിക്കും കൃതജ്ഞത. നമുക്കിതൊക്കെ പരിഹാസ്യമായി തോന്നും.
ആരെങ്കിലും അവനവന് താങ്ക്സ് പറയുമോ എന്നാണ്. ഞാൻ തന്നെയാണ് ഈ കാണുന്നതല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ ഞാനായിരിക്കുന്ന സർവേശ്വരനെ ഞാനിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നതിൽ എന്താ ദോഷം? അവിടെ വ്യക്തി അഹന്തയ്ക്ക് സ്ഥാനമേ ഇല്ല. വ്യക്തി അഹന്ത അപ്പാടെ മാറിപ്പോയിരിക്കുന്നു. സർവാത്മകം എല്ലാവരുടെയും ആത്മാവ് ആണ് ഈ ബോധതത്വം. അങ്ങനെ സർവാത്മാവും അനാമയം, ഒരു തരത്തിലുള്ള വ്യയമോ ക്ഷീണമോ നാശമോ ഒന്നും ഏൽക്കാത്ത ആ അരവിന്ദ ഗുരുവിനെ, എന്നെ, അതുമല്ലെങ്കിൽ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആ സത്യത്തെ ഞാൻ വന്ദിക്കുന്നു എന്നാണ് ഈ പദ്യത്തിൻ്റെ അർത്ഥം. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മളിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം സുഖാഷ്ടകമാണ്. സുഖൻ, സുഖനെ അങ്ങനെ സുഖൻ എന്ന് പറയുന്നത് പോലും ഒരു അപമര്യാദയായിട്ടാണ് മഹാത്മാക്കൾ പറയുന്നത്. ഒന്നുകിൽ ശ്രീ സുഖൻ എന്ന് പറയണം, അല്ലെങ്കിൽ സുഖബ്രഹ്മം, ഇങ്ങനെ പറയാവൂ. വ്യാസൻ, വേദവ്യാസൻ ഇങ്ങനെയൊക്കെ പറയുന്നത് അവരോടുള്ള ഒരു അനാദരമാണ് എന്ന് വരെ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഭഗവാൻ വേദവ്യാസൻ, വേദവ്യാസ മഹർഷി അങ്ങനെയൊക്കെ വേണം പറയാൻ. ശങ്കരൻ എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. ശ്രീശങ്കരൻ, ആചാര്യ ഭഗവത്പാദർ എന്നൊക്കെയാണ് മഹാത്മാക്കളെ, ജ്ഞാനികളെ കുറിച്ച് പറയണമെങ്കിൽ നാം ഉപയോഗിക്കേണ്ട വാക്കുകൾ. ഈ സുഖൻ, സുഖമഹർഷി ആരായിരുന്നു? വേദവ്യാസന്റെ മകനായിരുന്നു. ജന്മനാൽ തന്നെ ആത്മജ്ഞാനിയായിരുന്നു. വേദവ്യാസനേക്കാൾ ഒരു പടി മുകളിലാണ് സുഖമഹർഷിയുടെ സ്ഥാനം. വേദവ്യാസൻ ജ്ഞാനിയായിരുന്നുവെങ്കിൽ, ജ്ഞാനിയാണ്, ആ കാര്യത്തിൽ സംശയമില്ല, അദ്ദേഹത്തെ ജ്ഞാനി എന്ന് പറഞ്ഞാൽ സുഖമഹർഷിയെ ജ്ഞാനി സ്ക്വയേർഡ് എന്ന് വേണം പറയാൻ. ജ്ഞാനി സ്ക്വയേർഡ്. അപ്പൊ അദ്ദേഹം രചിച്ച 8 പദ്യങ്ങളാണ്, അല്ല ഫലശ്രുതി ഉൾപ്പെടെ 9 പദ്യങ്ങളാണ് ഈ സുഖാഷ്ടകത്തിലുള്ളത്. ഏത് കൃതിക്കും ഫലശ്രുതി ഉണ്ടെങ്കിലേ ആൾക്കാരത് പഠിക്കാൻ മുമ്പോട്ട് വരും. ഇതാണ് ലോകത്തിലെ പൊതുവേ കണ്ടുവരുന്ന ഒരു സമ്പ്രദായം. ഇന്നത് വായിക്കൂ, ഇന്നത് പഠിക്കൂ, ഇന്ന മന്ത്രം ജപിക്കൂ, അമ്പലത്തിൽ പോകൂ എന്നൊക്കെ പറഞ്ഞാൽ എന്തിന്? അതുകൊണ്ട് എനിക്ക് എന്ത് കിട്ടും, എന്ത് ലാഭം? ഇതാണ് സാധാരണക്കാർ ചോദിക്കുന്ന ചോദ്യം. എന്തുകൊണ്ട്? ഫലാപേക്ഷ കൂടാതെ, ഫലത്തിൽ ആഗ്രഹം കൂടാതെ ഇവർ ഒന്നും ചെയ്യില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്പലത്തിൽ പോകൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നെങ്കിലും തിന്നാൻ കിട്ടുമോ എന്നാണ്, പ്രസാദമോ നിവേദ്യമോ ആയിട്ട്. ഇങ്ങനെ ഫലത്തിൽ മാത്രം ശ്രദ്ധ പതിപ്പിച്ച് സ്വാർത്ഥതയിൽ അടിയുറച്ച് വേരൂന്നി ആണ് മിക്കവാറും ലൗകികന്മാർ അവരുടെ ജീവിതം കഴിച്ചുകൂട്ടുന്നത്. ഈ സുഖാഷ്ടകത്തിലെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൽ ആത്മതത്വത്തെ കുറിച്ച് പറയുന്നുണ്ടോ? ആത്മാ സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ, ആത്മസാക്ഷാത്കാരം നേടേണ്ട ആ വഴികളോ സമ്പ്രദായങ്ങളോ ഒന്നുമല്ല ഇതിലെ വിഷയം. ഒരു ആത്മജ്ഞാനിയുടെ മഹത്വം എന്ത്? അതെന്ത്? അങ്ങനെ എന്തുകൊണ്ട് അതിനെ വിവരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഒന്നിന്റെ മഹത്വം തിരിച്ചറിഞ്ഞാലേ അതിൻ്റെ പുറകെ ആൾക്കാർ കൂടുകയുള്ളൂ. എപ്പോഴും അങ്ങനെയാണ്. പല മഹാത്മാക്കളെയും ലോകം തിരിച്ചറിയാത്തത് കൊണ്ട് അവരൊന്നും പ്രശസ്തരാകാതെ ഏതോ ഗുഹകളിലോ മലകളിലോ, എന്തിന്, അവരവരുടെ വീടുകളിലോ ജീവിച്ച് ശരീരം ത്യജിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ലിസ്റ്റിലുള്ള മഹാത്മാക്കളുടെ ലിസ്റ്റ് ഉണ്ടല്ലോ, ഈ ലിസ്റ്റിലുള്ളവർ മാത്രമല്ല ഇവിടെ ജ്ഞാനം സാക്ഷാത്കരിച്ചത്, ആത്മാവിനെ സാക്ഷാത്കരിച്ചത്. എത്രയെത്രയോ മഹാത്മാക്കൾ മറ്റാരാലും അറിയപ്പെടാതെ ഇവിടെ ജീവിച്ച് ശരീരത്തെ വെടിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സുഖാഷ്ടകത്തില് ഒരു ആത്മജ്ഞാനിയുടെ അഥവാ ജീവൻ മുക്തന്റെ വൈശിഷ്ട്യം, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, വീക്ഷണമെന്ത്, അദ്ദേഹം എങ്ങനെയാണ് പ്രപഞ്ചത്തെ നോക്കിക്കാണുന്നത് എന്നൊക്കെ പറയുന്നതോടൊപ്പം ആ വിവരണങ്ങളിൽ നിന്നും അദ്ദേഹത്തിന്റെ മഹത്വം മറ്റുള്ളവര് മനസ്സിലാക്കണം എന്നും സുഖമഹർഷി വിചാരിച്ചു കാണണം. അല്ലെങ്കിൽ
ആത്മാനുഭവത്തെ എന്തിനാ രേഖപ്പെടുത്തി വെക്കുന്നത്? അവരവർ ആസ്വദിച്ചു, ആത്മാനന്ദം അനുഭവിച്ചു, ധന്യരായി, ശരീരം ഉപേക്ഷിച്ചു. അങ്ങ് പോകാമായിരുന്നല്ലോ. അങ്ങനെ പോയിട്ട് കാര്യമില്ല. ജനങ്ങൾ ഈ മഹാസത്യത്തെ മനസ്സിലാക്കേണ്ടത് ജ്ഞാനികളിലൂടെയാണ്. പുസ്തകങ്ങൾ പോലെ അവർ എഴുതി വെച്ച ഗ്രന്ഥങ്ങൾ പോലെ ഗ്രന്ഥങ്ങൾ നമ്മോട് സംസാരിക്കാറില്ല. അപ്പോ നമുക്ക് തോന്നുന്ന സംശയങ്ങൾക്ക് പ്രത്യക്ഷനായ ഒരു ഗുരു മാത്രമേ ആ സംശയങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകി നമ്മെ അനുഗ്രഹിക്കൂ. എന്ന് വെച്ച് എപ്പോഴും ഒരു മനുഷ്യ ഗുരു വേണം എന്ന് നിർബന്ധമില്ല. എത്രയോ മഹാത്മാക്കൾ, രമണ മഹർഷിക്ക് ആരാ ഗുരു? അദ്ദേഹം ഗുരുവന്ദനത്തിന് ആരെയും പറഞ്ഞിട്ടില്ല, ആരും തന്റെ ഗുരുവാണെന്ന് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടില്ല. താൻ തന്നെയാണ് തന്റെ ഗുരു, തന്റെ തന്നെ അന്തരാത്മാവ്. അപ്പൊ നമുക്ക് ഈ സുഖാഷ്ടകത്തിലെ ആദ്യത്തെ പദ്യത്തിലേക്ക് കടക്കാം. ഭേദാഭേദോ സമതികളിതോ പുണ്യമാമേ വിശീർണേ മായാമോഹോ ക്ഷയമുപഗതോ നഷ്ടസന്ദേഹവൃത്തി ശബ്ദാതീതം ത്രിഗുണരഹിതം പ്രാപ്യതത്വാവബോധം നിസ്ത്രൈഗുണ്യേ പതിവിചരത കോ വിധി കോ നിഷേധ. ആ വൃത്തം തന്നെ ഒന്ന് നോക്കൂ, ചൊല്ലാൻ എന്ത് രസമാണ്! എനിക്ക് രസമുണ്ട് കേട്ടോ, കേൾക്കാൻ എന്തൊക്കെ രസമുണ്ടോ എന്ന് എനിക്കറിയില്ല, അത് നിങ്ങൾ വേണം പറയാം. മനോഹരമായ വൃത്തമാണ് ഇതിലെന്താ പറയുന്നത്? എട്ട് പദ്യങ്ങളാണ് സുഖാഷ്ടകം, അതുകൊണ്ടാണ് അഷ്ടകം എന്നുള്ള പേര് തന്നെ കിട്ടിയത്. എട്ട് പദ്യങ്ങൾ, ഒമ്പതാമത് ഒരു പദ്യം കൂടെയുണ്ട്. ആ പദ്യം നമുക്ക് ഫലശ്രുതിയായി പരിഗണിക്കാം. ഈ ഓരോ പദ്യത്തിന്റെയും നാലാമത്തെ ചരണം, അവസാന പാദം ഒരേപോലെയാണ്. നിസ്ത്രൈ ഗുണ്യേ പഥിവിചരത ത്രിഗുണരഹിതമായ മാർഗത്തിൽ ചരിക്കുന്നവർക്ക് എന്ത് വിധി, എന്ത് നിഷേധം? ഇങ്ങനെയാണ് ഓരോ പദ്യത്തിന്റെയും അവസാനത്തെ വരി. നമുക്ക് പതുക്കെ പതുക്കെ ഓരോ പദ്യത്തിന്റെയും അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഭേദാഭേദവും സമതി ഗളിതവും ഭേദവും അഭേദവും ഇതാ പെട്ടെന്ന് അഴിഞ്ഞു വീണിരിക്കുന്നു, പെട്ടെന്ന് അഴിഞ്ഞു വീണു, ഞാൻ പോലും അറിയാതെ എന്നാണ് ആ വാക്കുകളിലെ ധ്വനി. ഞാൻ പോലും അറിയാതെ ഭേദവും അഭേദവും ഊരിപ്പോയിരിക്കുന്നു, അഴിഞ്ഞു താഴെ വീണിരിക്കുന്നു. എന്താണ് ഈ ഭേദം? ഒന്നിൽ കൂടുതലുണ്ട് എന്നുള്ള വീക്ഷണം. പലത്, നമ്മൾ ഒന്നല്ലാത്തതിനെയെല്ലാം പലത് എന്നാണ് പറയുന്നത്. ഏകം നാനാ, ഏകത്വം നാനാത്വം, ഇങ്ങനെയാണ് പറയുക. ഒന്നല്ലാത്തതെല്ലാം പലതാണല്ലോ, അത് രണ്ടായാലും മൂന്നായാലും മുന്നൂറോ അഞ്ഞൂറോ പതിനായിരമോ എത്രയായാലും ഒന്ന് ഒന്നല്ലാത്തത്. ഒന്ന് എന്നുള്ളത് അഭേദം, വ്യത്യാസമില്ല, രണ്ടില്ല. ഭേദം എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതലുണ്ട്, പലതുണ്ടാകുന്നു. ഇത് രണ്ടും അഴിഞ്ഞു വീണിരിക്കുന്നു, ഭേദവും അഭേദവും നഷ്ടമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ? ഭേദം നഷ്ടമാവണം, നാനാത്വം ഇല്ലാതെയാവണം, ബുദ്ധി ഏകത്വത്തെ തന്നെ ദർശിക്കണം. അതാണല്ലോ ഈ അദ്വൈത ബോധം, അദ്വൈത ജ്ഞാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരി, ഈ നാനാത്വ ഭ്രമം ഉള്ളിൽ നിന്ന് നീങ്ങിയാൽ ബാക്കിയുള്ളത് ഏകത്വമല്ലേ? ഇവിടെ സുഖമഹർഷി അതല്ല പറയുന്നത്, ഏകത്വവും നാനാത്വവും രണ്ടും എന്റെ ഉള്ളിൽ നിന്ന് പോയിരിക്കുന്നു. കാലക്രമത്തിൽ പോയതാണോ? അല്ല, പെട്ടെന്ന് കൊടുന്നനവേ അപ്രത്യക്ഷമായിരിക്കുന്നു. അതെങ്ങനെയാ നാനാത്വം പോയാൽ ഏകത്വം വേണ്ടേ? നിർബന്ധമില്ല. എന്തുകൊണ്ടെന്നോ, ഈ നാനാത്വം ഏകത്വം ഈ വിരുദ്ധ ഭാവനകൾ മനസ്സാണ് ഇവയെ അറിയിച്ചത്. ഒന്നേ ഉള്ളൂ എന്ന് ഞാൻ പറയുമ്പോൾ ആ ഒന്നും പറയുന്ന ഞാനും രണ്ടായി. പലതുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഞാനിനെ കൂടാതെ തന്നെ പലതുണ്ടെന്ന് അംഗീകരിക്കുന്നതിന് തുല്യമാണ്. ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ആ സത്യത്തിൽ നിന്നും
അഹങ്കാര തലത്തിലേക്ക് ഇറങ്ങി വന്നിട്ടാണ് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്. യഥാർത്ഥ ഏകത്വത്തിൽ, ശരിക്കുള്ള അദ്വൈതത്തിൽ ഒന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയ്ക്കും പ്രസക്തിയില്ല. അവിടെ പറച്ചിലിന് സ്ഥാനമില്ലെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമുള്ളൂ. ഒന്നാന്ന് രേഖപ്പെടുത്താനും വലതാന്ന് രേഖപ്പെടുത്താനും ഒരു വ്യക്തി വേണം. ആ വ്യക്തി അത് രേഖപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ അദ്ദേഹം ആ ഒന്നിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വന്നു, അപ്പൊ തന്നെ രണ്ടായി എന്നർത്ഥം. അതുകൊണ്ടാണ് ഇവിടെ സുഖമാക്ഷി പറയുന്നത്, ഭേദവും അഭേദവും സപതി ഗളിതവും പെട്ടെന്ന് തന്നെ ഊരി വീണു, അഴിഞ്ഞുപോയി, എങ്ങോട്ട് പോയെന്ന് അറിയില്ല. പുണ്യപാപേ വിശീർണേ, മനുഷ്യനെ സദാചാരിയാക്കി തീർക്കുന്നത് പുണ്യകർമ്മങ്ങളാണല്ലോ. പാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുകയും പുണ്യങ്ങളെ ആശ്രയിക്കുകയും ചെയ്യണം. അതിനെന്താ വേണ്ടത്? പാപകർമ്മങ്ങളെ ഉപേക്ഷിച്ച് പുണ്യകർമ്മങ്ങളെ ചെയ്യണം. ഇങ്ങനെയാണ് സാധാരണ ഒരാൾ സദാചാരിയും മഹാത്മാവും ഒക്കെ ആവുന്നത്. ഇവിടെ പുണ്യവും പാപവും രണ്ടും ശിഥിലമായിരിക്കുന്നു, രണ്ടും അലിഞ്ഞില്ലാതായിരിക്കുന്നു. എന്തുകൊണ്ട്? കേവലമായ സത്യത്തിൽ പുണ്യപാപങ്ങൾ രണ്ട് ഇല്ല. മായയുടെ തലത്തിലാണ്, ദ്വന്ദ്വ തലം, അവിടെയാണ് ഈ വിരുദ്ധ ഭാവനകളും വിരുദ്ധ ആശയങ്ങളും. അപ്പൊ പുണ്യം പാപം എന്നുള്ള രണ്ട് ഭാവനയും ആ രണ്ട് വിചാരവും ആ രണ്ട് സങ്കല്പങ്ങളും ആ രണ്ട് ആശയങ്ങളും വിശീർണമായിരിക്കുന്നു, ശിഥിലമായിരിക്കുന്നു. ഇനിയോ മായാമോഹവും ക്ഷയമുപഗതവും, മായയും മോഹവും ക്ഷയത്തെ പ്രാപിച്ചിരിക്കുന്നു. ഈ മായയ്ക്കും മോഹത്തിനും എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ, അനന്തമായ വിശ്വത്തെ രചിക്കുന്ന ബ്രഹ്മശക്തിയാണ് മായ. ഈ ആത്മാവ് ഒരു ശരീരത്തിനകത്ത് ഞാൻ എന്ന ഭാവം കൈക്കൊള്ളുമ്പോൾ അതിന് കാരണമായി ഇരിക്കുന്നതാണ് മോഹം, അല്ലെങ്കിൽ അവിദ്യ, അജ്ഞാനം. അപ്പോ ഒന്ന് വ്യക്തിതലത്തിലും മറ്റേത് സമഷ്ടിതലത്തിലുമാണ്. മായ സമഷ്ടിതലത്തിലും മോഹം വ്യക്തിതലത്തിലുമാണ്. അവിദ്യ എന്നും മായ എന്നും നമുക്ക് പറയാം. ഇത് രണ്ടും ഒരേ സമയം ക്ഷയത്തെ പ്രാപിച്ചിരിക്കുന്നു. വ്യക്തിതലത്തിൽ അജ്ഞാനം നശിപ്പിക്കപ്പെട്ടാൽ സമഷ്ടിതലത്തിലുള്ള മായാകാര്യമായ പ്രപഞ്ചവും മിഥ്യയാണെന്ന് ബോധ്യമാകും. എന്തുകൊണ്ട്? ഒന്നിന്റെ തന്നെ രണ്ട് പ്രകടനങ്ങളാണ്, ഒരേ ബ്രഹ്മത്തിന്റെ രണ്ട് പ്രകടനങ്ങളാണ് ജീവനും ജഗത്തും. ജീവന്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ജീവന്റെ ഉപാധിയാണ് അവിദ്യ അഥവാ അജ്ഞാനം. പ്രപഞ്ചത്തിന്റെ കാരണം ഈശ്വരനാണെന്നാണ് നമ്മൾ പറയുന്നത്. ആ ഈശ്വരൻ നേരിട്ട് ഇടപെടുന്നില്ല, തന്റെ മായാശക്തിയെ വിനിയോഗിച്ചാണ് ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളെ ഉള്ളതുപോലെ ആക്കി തീർക്കുന്നത്. യഥാർത്ഥത്തിൽ സൃഷ്ടി എന്നൊന്ന് സംഭവിച്ചിട്ടേയില്ല. ഈ മായയും മോഹവുമാണ് ക്ഷയത്തെ പ്രാപിച്ചു എന്ന് പറയുന്നത്. ഈ മായാമോഹങ്ങൾ ക്ഷയിച്ചതോടുകൂടെ എനിക്ക് എന്ത് സൗഭാഗ്യമാണ് ഉണ്ടായത് എന്ന് ചോദിച്ചാൽ, എനിക്കെന്ന് പറഞ്ഞാൽ സുഖമഹർഷിയോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, അങ്ങക്ക് എന്ത് കിട്ടി ഈ മായയും മോഹവും ഉള്ളിൽ ഉപശമിച്ചത് കൊണ്ട് എന്ന് ചോദിച്ചാൽ, നഷ്ട സന്ദേഹ വൃത്തി ഉള്ളിൽ നിന്നും സർവ സംശയങ്ങളും ഇല്ലാതെയാവും. ഒന്നിനെ കുറിച്ചും യാതൊരു സംശയവുമില്ല. ഈശ്വരനാര്, പ്രപഞ്ചമെന്ത്, ഞാനാര്, ഇതാണ് ഒരു സാധകന്റെ ഉള്ളിൽ ഉദിക്കാനിടയുള്ള പ്രധാനപ്പെട്ട മൂന്ന് സംശയങ്ങൾ. ഈശ്വരനാര് അല്ലെങ്കിൽ ബ്രഹ്മമാര് അല്ലെങ്കിൽ എന്ത്, ഈ ജഗത്തെന്ത്, ഈ ഞാനാര്, സംശയിക്കുന്ന ഞാനാര്, ഇങ്ങനെയുള്ള എല്ലാ സംശയങ്ങളും ഉള്ളിൽ നിന്ന് പോയി. അതുകൊണ്ടാണ് നമ്മൾ ധ്യാന ശ്ലോകത്തിൽ പറയുന്നത്, സർവ സംശയക്ഷേത്താരം സച്ചിദാനന്ദ വിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എന്താണ് ആ ആദ്യ പദത്തിന്റെ അർത്ഥം? സർവ സംശയക്ഷേത്താരം, എല്ലാ സംശയങ്ങളെയും മുറിച്ചു തള്ളുന്ന മഹാത്മാവ്, അദ്ദേഹത്തെ ഞാൻ നമസ്കരിക്കുന്നു. എങ്ങനെയുള്ള ഒരു ശരീരത്തോടു കൂടിയുള്ള വ്യക്തിയല്ല, സച്ചിത് ആനന്ദ വിഗ്രഹം, സത്ത ചിത്ത ആനന്ദം, അത് തന്നെയാണ് മഹാത്മാക്കളുടെ എല്ലാവരുടെയും ശരീരം.
അവർക്ക് ഒരു സ്ഥൂല ശരീരമോ സൂക്ഷ്മ ശരീരമോ കാരണ ശരീരമോ ഇല്ല. സത്ത് ചിത്ത് ആനന്ദം, അത് ബ്രഹ്മസ്വരൂപമാണ്. അത് തന്നെ ശരീരം എന്ന് പറഞ്ഞാൽ അവർ ബ്രഹ്മം തന്നെയാണ്. സദാ സുസ്മേരവദനം, എപ്പോഴും മനോഹരമായ വശ്യമായ പുഞ്ചിരി ചുണ്ടിൽ കളിയാടുന്നവൻ, സുസ്മേരവദനം ആകർഷകമായ പുഞ്ചിരി, അതാണ് ഒരു ജ്ഞാനിയുടെ മുഖമുദ്ര. അദ്ദേഹം ടാണിക്ക് കൈയും കൊടുത്ത് ചിന്താമഗ്നനായി എങ്ങോട്ടോ എന്തോ നഷ്ടപ്പെട്ടതുപോലെ ഇങ്ങനെയൊന്നും കാണപ്പെടില്ല. അതൊക്കെ ലൗകികരുടെ ഏർപ്പാടാണ്. ജ്ഞാനി തെളിഞ്ഞ മനസ്സിന്റെ തെളിഞ്ഞ ബുദ്ധിയുടെ ഉടമയാണ്. ഉള്ളിൽ വ്യക്തമായ തത്വജ്ഞാനം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു തരത്തിലുള്ള സംശയവും അവശേഷിക്കുന്നില്ല. ശബ്ദാതീതം ത്രിഗുണരഹിതം പ്രാപ്യ തത്വാവബോധം. ശരി, ഈ ജ്ഞാനി എങ്ങനെയാ ഈ ഒരു നില കൈവരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, അവർ ശബ്ദത്തിനപ്പുറമുള്ള ശബ്ദത്തിനതീതമായ ത്രിഗുണരഹിതമായ തത്വ അവബോധത്തെ പ്രാപിക്കുന്നു. പ്രാപിച്ചിട്ടാണ് ഈ സന്ദേഹങ്ങളൊക്കെ അവരുടെ ഉള്ളിൽ നിന്നും അകന്നുപോയത്. ശബ്ദാതീതം എന്നുള്ളതിന് വാക്കുകൾക്ക് എത്തിപ്പെടാൻ കഴിയാത്തത് എന്ന് ഒരർത്ഥം പറയാം. ശബ്ദം എന്ന് പറഞ്ഞാൽ വേദം എന്നർത്ഥം, ഉപനിഷത്ത് എന്നർത്ഥം. ശബ്ദ അതീതം എന്ന് പറഞ്ഞാൽ ഉപനിഷത്തുകൾക്ക് പോലും ആ സത്യത്തെ വേണ്ടവണ്ണം ഉള്ളതുപോലെ വിവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. യതോ വാചോ നിവർത്തന്തെ അപ്രാപ്യ മനസാ സഹ. മനസ്സിനോ വാക്കിനോ അല്ലെങ്കിൽ രണ്ടിനുമോ എത്തിപ്പെടാൻ കഴിയാത്തതാണ് ഈ അതിസൂക്ഷ്മവും സർവവ്യാപകവും യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നതുമായ സത്യം. അതുകൊണ്ടാണ് അതിനെ ശബ്ദാതീതം എന്ന് പറഞ്ഞത്. അത് പ്രകൃതിക്കപ്പുറത്തുള്ളതാണ്, മായയ്ക്കപ്പുറത്താണ് അതിന്റെ നിൽപ്പ്. മായ ത്രിഗുണാത്മികയാണ്. സത്വരജസ്തമോ ഗുണങ്ങളാണ് മായയിലെ ഘടകങ്ങൾ. ഈ മൂന്ന് ഗുണങ്ങളാണ് പ്രപഞ്ചത്തെ നിലനിർത്തുന്നത്, വ്യക്തിത്വത്തെ നിലനിർത്തുന്നത്. ഇവിടെയുള്ള സകല കർമ്മങ്ങൾക്കും ഉത്തരവാദി ഈ ത്രിഗുണാത്മികയായ പ്രകൃതിയാണ്. ഈ പ്രകൃതിയിൽ പുരുഷൻ മോഹിച്ചു പോകുമ്പോൾ, അപ്പോ സ്ത്രീകൾ മോഹിക്കുന്നില്ലേ എന്ന് ചോദിക്കരുത്. പുരുഷൻ എന്ന് പറഞ്ഞാൽ ആത്മാവ് എന്നാണ് അർത്ഥം. സ്ത്രീയുടെ ശരീരത്തിൽ ഇരിക്കുന്നതും ഇതേ പരമാത്മാവാണ്, പരമപുരുഷനാണ്. ആ പരമപുരുഷൻ ത്രിഗുണങ്ങൾക്ക് അതീതനാണ്, വേദങ്ങൾക്ക് വർണ്ണിക്കാൻ സാധിക്കാത്തവനാണ്. ആ ബ്രഹ്മതത്വത്തെ കുറിച്ച് വ്യക്തമായ ഒരു അവബോധം, അറിവ്, ജ്ഞാനം നേടിയത് കൊണ്ടാണ് സംശയങ്ങളൊക്കെ തീർന്നു കിട്ടിയത്. അപ്പൊ എന്താ വേണ്ടത്? ത്രിഗുണരഹിതമായ സത്യത്തെ സാക്ഷാത്കരിക്കണമെങ്കിൽ ത്രിഗുണരഹിതമായ മാർഗത്തിലൂടെ വേണം സഞ്ചരിക്കാൻ. അതാണ് നാലാമത്തെ പാദത്തിൽ പറയുന്നത്, നിസ്ത്രൈഗുണ്യേ പഥി വിചരതാം. ത്രിഗുണരഹിതമായ മാർഗത്തിലൂടെ സഞ്ചരിക്കുവിൻ. ഇങ്ങനെ ഒരർത്ഥം പറയാം. മറ്റൊരർത്ഥം, സംസ്കൃതത്തിലാണല്ലോ ഇതൊക്കെ രചിക്കപ്പെട്ടിട്ടുള്ളത്, അപ്പൊ ആ വാക്കുകൾക്ക് വേറെയും അർത്ഥം നമുക്ക് പറയാം. നിസ്ത്രൈഗുണ്യേ പഥി വിചരതാം. ഒരർത്ഥം, ത്രിഗുണരഹിതമായ മാർഗത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കൂ. രണ്ടാമത്തെ അർത്ഥം, ത്രിഗുണരഹിതമായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവർക്ക് എന്തു വിധി എന്തു നിഷേധം. ഇങ്ങനെ രണ്ടർത്ഥം പറയാം. കോ വിധി കോ നിഷേധ. എന്താണ് ഈ വിധി നിഷേധം? വിധി എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളികളുടെ തലവിധി, ഇതാണ് ആദ്യം ഓർമ്മ വരിക. തലയിലെഴുത്ത് വിധി, ഇതൊക്കെ എന്റെ വിധി. ആ അർത്ഥത്തിലല്ല ഇവിടെ വിധി എന്ന ശബ്ദം പ്രയോഗിച്ചിരിക്കുന്നത്. വിധി എന്ന് പറഞ്ഞാൽ, വിധിയും നിഷേധവും രണ്ടും വേദങ്ങളിലാണ് കാണപ്പെടുന്നത്, കർമ്മകാണ്ഡ വേദഭാഗത്ത്. അവിടെ എന്താ, ഒരു മനുഷ്യനെ ഈ സത്യസാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ വേണ്ട നിർദ്ദേശങ്ങൾ, ചിത്തശുദ്ധി നേടാൻ വേണ്ട നിർദ്ദേശങ്ങളാണ് ഈ കർമ്മകാണ്ഡ വേദഭാഗത്തിൽ പ്രധാനമായി പറയപ്പെട്ടിരിക്കുന്നത്. അവിടെ വിധി എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം. പട്ടിയും പൂച്ചയും ഒന്നുമല്ല, മനുഷ്യൻ, മനുഷ്യനായി ജനിച്ചവൻ എന്തൊക്കെ ചെയ്യണം. നിഷേധം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ചെയ്യരുത്, ഡൂസ് ആൻഡ് ഡോൺസ്. അതാണ് വിധി നിഷേധങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ത്രിഗുണരഹിതമായ മാർഗത്തിലൂടെ, മായയെ കടന്നു നിൽക്കുന്ന സത്യത്തിന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവർക്ക് എന്ത് വിധി, എന്ത് നിഷേധം? ഇതാണ് ഒന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം. ശരി, ഈ ത്രിഗുണരഹിതമായ മാർഗത്തിലൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ത്രിഗുണരഹിതമായത് ബ്രഹ്മമല്ലേ ഉള്ളൂ. ബ്രഹ്മത്തിൽ സഞ്ചാരം സാധ്യമാണോ? ബ്രഹ്മത്തിൽ ഒരു നിഷ്ഠ, ഉറപ്പ്, അവിടെ അനങ്ങാതെ നിൽക്കുക, ഇതല്ലേ സാധാരണ നാം പറഞ്ഞു കേട്ടിട്ടുള്ളത്? ഇവിടെ പറയുന്നത് എന്താ? നിസ്ത്രൈഗുണ്യേ പഥി വിചരതാം, ത്രിഗുണരഹിതമായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവർക്ക് എന്ന് പറഞ്ഞാൽ സത്യത്തെ സാക്ഷാത്കരിച്ചതിന് ശേഷം ഈ ലോകത്തിൽ തന്റെ പ്രാരബ്ധ പര്യന്തം ഒരു ജീവൻ മുക്തൻ എന്തൊക്കെ ചെയ്യുമോ ആ വഴിയാണ് ത്രിഗുണരഹിതമായ മാർഗം. അപ്പോ ആ ത്രിഗുണാതീതൻ, ഗീത പറയുന്നത് ഗുണാതീതൻ എന്നാണ്, ഗുണങ്ങളെ കവച്ചു വെക്കണം, പ്രകൃതി ഗുണങ്ങളായ സത്വരജസ്തമസ്സുകളെ കടന്ന് അതിന്റെ അപ്പുറത്തുള്ള പ്രകാശസ്വരൂപനായ ഈ സർവേശ്വരനെ സാക്ഷാത്കരിക്കണം. അപ്പൊ ഗുണാതീതന്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കിയാലേ നമുക്ക് ഇതെന്താണെന്ന് ശരിക്ക് പിടികിട്ടുകയുള്ളൂ. കൃഷ്ണൻ ഇതിനെക്കുറിച്ച് എവിടെയെങ്കിലും പരാമർശിക്കുന്നുണ്ടോ ഗീതയിൽ? ഉണ്ടല്ലോ, രണ്ടാം അധ്യായത്തിൽ തന്നെ, രണ്ടാം അധ്യായം 45-ാമത്തെ പദ്യം, സാംഖ്യയോഗം. അതിൽ പറയുന്നത് എന്താ? ത്രൈഗുണ്യ വിഷയാവേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. അർജുന, നീ ത്രിഗുണരഹിതമായ മാർഗത്തിലൂടെ സഞ്ചരിക്കണം. ത്രിഗുണരഹിതമായ മാർഗം എന്നൊരു മാർഗമുണ്ടോ? പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോ ഈ മൂന്ന് ഗുണങ്ങളിൽ ഏതിലെങ്കിലും പെട്ടല്ലേ നമുക്ക് കഴിയാൻ പറ്റൂ? സാധിക്കുന്നു. എന്താ? വേദങ്ങൾ, പ്രധാനമായും കർമ്മകാന്ഡം, അവ പ്രകൃതിക്കകത്തുള്ള അല്ലെങ്കിൽ മായയ്ക്കകത്തുള്ള, അതുമല്ലെങ്കിൽ ത്രിഗുണങ്ങളുടെ സ്വാധീനമുള്ള, ത്രിഗുണങ്ങൾക്കകത്തുള്ള കാര്യങ്ങളെയാണ് കർമ്മകാന്ഡ വേദഭാഗം ഉദ്ബോധിപ്പിക്കുന്നത്. സ്വർഗം ത്രിഗുണങ്ങൾക്കകത്താണ്, യാഗയജ്ഞങ്ങൾ ത്രിഗുണങ്ങൾക്കകത്താണ്. എന്തൊക്കെ ഈ കർമ്മകാന്ഡ വേദഭാഗത്തിൽ പറയപ്പെട്ടിട്ടുണ്ടോ അത് മുഴുവൻ ഈ ഞാൻ എന്ന വ്യക്തിത്വത്തെ സത്യമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് നൽകപ്പെട്ട നിർദ്ദേശങ്ങളും ആജ്ഞകളുമാണ്. പക്ഷേ ഈ സത്യമോ ത്രിഗുണങ്ങൾക്കപ്പുറത്താണ്, വേദങ്ങൾക്കപ്പുറത്താണ് അതിന്റെ സ്ഥാനം. ഈ വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, വേദങ്ങളിൽ എന്താ പറഞ്ഞത്? തൊട്ടു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഈ സത്യത്തെ വർണ്ണിക്കാൻ ശ്രുതികൾക്ക് പോലും സാമർഥ്യമില്ല, അവ പോലും പരാജയപ്പെടുന്ന തലമാണ് ഈ ആത്മതലം. വിഷയങ്ങൾ, കർമ്മകാന്ഡത്തിൽ പറയപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ മായയ്ക്കകത്താണ്, കർമ്മം തന്നെ മായയ്ക്കകത്താണ്. അപ്പൊ കർമ്മത്തെ കുറിച്ചുള്ള പ്രതിപാദനങ്ങൾ, എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത്, ഇതൊക്കെ മായയുടെ ഉള്ളിലാണ്. ത്രൈഗുണ്യ വിഷയാവേദ, ത്രിഗുണങ്ങളാണ് കർമ്മകാന്ഡ വേദഭാഗത്തിന്റെ വിഷയം, ചർച്ചാ വിഷയം. അർജുന, നീ എന്ത് ചെയ്യണം? നിസ്ത്രൈഗുണ്യോ ഭവാർജുന, നീ ത്രിഗുണങ്ങളെ കവച്ചു വെക്കണം, ത്രിഗുണങ്ങൾക്കപ്പുറത്തു പോകണം എന്ന് പറഞ്ഞാൽ ആത്മസാക്ഷാത്കാരം നേടണം. കർമ്മകാന്ഡ വേദഭാഗം പഠിച്ച് അതിൽ പറയപ്പെട്ടിട്ടുള്ള യാഗയജ്ഞാദികൾ ചെയ്ത് ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് തിരുവനന്തപുരം കൊല്ലം പാസഞ്ചറിൽ ഷട്ടിൽ അടിക്കുന്നത് പോലെ ആവരുത് നിന്റെ ഗതി. പോയി വരലല്ല നമുക്ക് വേണ്ടത്, പോയ വരരുത്, വന്ന പോരും. ചാഞ്ചല്യം, ചപലതയാണ് ഈ ഊഞ്ഞാല് പോലെ ആടി കളിക്കുക. രണ്ട് ലോകങ്ങൾ തമ്മിലാണ് നമ്മൾ ഊഞ്ഞാലാടുന്നത്. ഈ ഊഞ്ഞാലിന്റെ രണ്ടറ്റം ഭൂമിയും സ്വർഗവുമാണ്. കയ്യിലിരിപ്പ് നല്ലതാണെങ്കിൽ നരകത്തിലേക്കും പോവാം, കയ്യിലിരിപ്പ് നല്ലതാണെങ്കിൽ. നീ ത്രിഗുണരഹിതമായ മാർഗത്തിൽ സഞ്ചരിക്കൂ. നിർദ്വന്ദ്വ, പ്രധാനമായിട്ട് അതിനെന്താ വേണ്ടത്? ദ്വന്ദ്വം നിന്റെ ഉള്ളിൽ നിന്ന് പോണം. വിരുദ്ധഭാവനകൾ, ദ്വൈത ചിന്തകൾ നിന്റെ ഉള്ളിൽ നിന്ന് പോയി. ഉള്ളിൽ എപ്പോഴും ഒന്നിനെ കുറിച്ച് മാത്രമേ ചിന്തയുണ്ടാകാവൂ. അത് ചിന്തയ്ക്ക് അതീതമായ തലമാണ്, അറിയാം. പക്ഷേ ദ്വൈത പ്രപഞ്ചത്തെയോ ഇവിടെയുള്ള കാര്യങ്ങളെയോ
ഇവിടെ നേടാൻ കഴിയുന്ന പേരും പ്രശസ്തിയും ധനവും സമ്പത്തും ലൗകിക സുഖങ്ങളും ഇതൊന്നിലും നിന്റെ മനസ്സിനെ അർപ്പിക്കരുത്. ദ്വന്ദ്വങ്ങളെ സമമായി കാണാൻ ശീലിച്ചോളൂ. സമത്വയോഗം, ഇതാണ് ബാലകൃഷ്ണൻ നായർ സാറ് പറഞ്ഞിട്ടുള്ളത്. സാംഖ്യയോഗം, കൃഷ്ണൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് സാക്ഷാത് ബാലകൃഷ്ണനും പറഞ്ഞത്. ഇത് സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണൻ പറയാത്തതൊന്നും ഈ ബാലകൃഷ്ണന് പറയാനില്ല. പറഞ്ഞിട്ടുള്ളോ? വേദവ്യാസനും ശ്രീശങ്കരനും ഒന്നും പറഞ്ഞതിലപ്പുറം ബാലകൃഷ്ണൻ നായർക്ക് പറയാനില്ല. ആരോ ചോദിച്ചു, അങ്ങും അങ്ങേക്ക് ഒരു സ്വതന്ത്ര കൃതി രചിച്ചുകൂടെ? എന്തിന് സ്വതന്ത്ര കൃതി? ഇവിടെ ഇവിടെ കൃതികൾക്ക് എന്തിനാ പഞ്ഞം? എന്തെങ്കിലും പഞ്ഞമുണ്ടോ? പുതിയ പുതിയ കൃതികൾ, ഒന്നും അറിഞ്ഞുകൂടാത്തവർ, വേദാന്തത്തിന്റെ അടിസ്ഥാനം പോലും ഇല്ലാത്തവർ വേദാന്ത കൃതികൾ രചിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അങ്ങനെയുള്ളപ്പോ ഈ സ്വതന്ത്ര കൃതിയുടെ ആവശ്യം എന്ത്? ഒന്നുമില്ല. ഈ കൃതികളൊക്കെ, അത് ബ്രഹ്മസൂത്രമായാലും ഭഗവത്ഗീതയായാലും ഉപനിഷത്തുകളായാലും, സംസ്കൃതത്തിലാണ് ഈ കൃതികൾ രചിക്കപ്പെട്ടിട്ടുള്ളത്. അത് സംസ്കൃതം അറിഞ്ഞുകൂടാത്തവർക്കും മനസ്സിലാകണമല്ലോ. അതുകൊണ്ട് അവയ്ക്കൊക്കെ സരളമായ മലയാളത്തിൽ വ്യാഖ്യാനം എഴുതി തന്റെ കൃത്യം പൂർത്തിയാക്കി ശരീരം ഉപേക്ഷിച്ചു. ഇതാണ് സംഭവിച്ചത്. നിർദ്വന്ദ്വനാകണം എന്നാണ് ശ്രീകൃഷ്ണൻ പറയുന്നത്. നിത്യസത്വസ്ഥ, എപ്പോഴും സത്വത്തിൽ സ്ഥിതി ചെയ്യണം. നിർയോഗക്ഷേമ, യോഗവും ക്ഷേമവുമാണ് ലൗകികർ ആഗ്രഹിക്കുന്നത്. യോഗക്ഷേമം ഞാൻ വഹിക്കാം എന്നാണ് കൃഷ്ണനും പ്രതിജ്ഞ ചെയ്യുന്നത്. അനന്യാ ചിന്തയന്തോമാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്താണ് ഈ യോഗക്ഷേമം വഹാമ്യഹം? LIC-ക്കാരുടെ മുദ്രാവാക്യമാണ് യോഗക്ഷേമം വഹാമ്യഹം. നിന്റെ യോഗവും ക്ഷേമവും ഞാൻ ഏറ്റുന്ന. എന്താണ് യോഗം? നമ്മുടെ കയ്യിലില്ലാത്തതും എന്നാൽ നാം നേടാൻ ആഗ്രഹിക്കുന്നതുമായ എന്തും യോഗമാണ്. ക്ഷേമം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത് നഷ്ടപ്പെടാതെ നമ്മുടെ പക്കൽ തന്നെ ഉണ്ടാവുന്നത്, ആ നിലനിൽക്കുന്നതാണ് ക്ഷേമം. ഇങ്ങനെ യോഗക്ഷേമങ്ങൾക്ക് അർത്ഥം പറയും. ഇനി വേറൊരർത്ഥമുണ്ട്, യോഗത്തിന്റെ ക്ഷേമം. ഒരാൾ ഈ അദ്വൈത ബുദ്ധി യോഗം ശീലിക്കുമ്പോൾ അതിൽ നിന്ന് താഴേക്ക് പതിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു സാധകന്റെ തലത്തിൽ അത് പതിച്ചു പോകാതെ അതിന്റെ നിലനിൽപ്പ് യോഗത്തിന്റെ ക്ഷേമം ഞാൻ നോക്കിക്കൊള്ളാം. പക്ഷെ എന്നെ അല്ലാതെ വേറൊന്നിനെയും അവൻ ഉള്ളില് പ്രതിഷ്ഠിക്കരുത്, മറ്റൊന്നും അയാളുടെ ഉള്ളിൽ ഉണ്ടാവരുത്. അങ്ങനെയാണെങ്കിൽ അയാളുടെ യോഗക്ഷേമം ഞാൻ നോക്കിക്കൊള്ളാം. ഇവിടെ നിർയോഗക്ഷേമ, യോഗക്ഷേമങ്ങൾ ഇല്ലാത്തവൻ ആയിത്തീരണം. അയ്യോ, പിന്നെ നമ്മളൊക്കെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? യോഗവും പാടില്ല, ക്ഷേമവും പാടില്ല എന്ന് പറഞ്ഞാൽ പുതിയതായിട്ടൊന്നും നേടാനും ആഗ്രഹിക്കണ്ട. നേടിയത് നഷ്ടപ്പെട്ടാൽ പോണെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കണോ? കൊള്ളാം നിങ്ങളുടെ വേദാന്തം. ചുമ്മാ അല്ല നിങ്ങൾക്ക് ആളിനെ കിട്ടാത്തത്. ആ ആള് വരാത്തതിന് കാരണം ഇത് തന്നെയാണ്. യോഗവും വേണ്ട, ക്ഷേമവും വേണ്ട, ഭഗവാൻ മാത്രം മതി. എത്ര പേര് ഇത് ഉൾക്കൊള്ളും? യോഗക്ഷേമങ്ങളിൽ ശ്രദ്ധയില്ലാത്തവനായി. എന്തുകൊണ്ടെന്നോ? തന്റെ യോഗക്ഷേമം ഭഗവാൻ നോക്കിക്കൊള്ളും. അതാണ് ഈശ്വര വിശ്വാസം. അല്ലാതെ അമ്പലത്തിൽ പോക്കും പ്രസാദം വാങ്ങിക്കലും അവിടെ ചെന്ന് നമസ്കരിക്കലും ഒന്നുമല്ല. എന്റെ കാര്യം നോക്കാൻ സർവേശ്വരനുണ്ട്. ഇനിയിപ്പോ ഞാൻ ഈ യോഗക്ഷേമങ്ങൾക്ക് വേണ്ടി എന്തിന് ശ്രമിക്കണം? ഇതാണ് ചിന്ത. ആത്മവാൻ, ആത്മജ്ഞാനി. ധനവാൻ എന്ന് പറഞ്ഞാൽ ധനം കൈവശമുള്ളവൻ. ആത്മവാൻ എന്ന് പറഞ്ഞാൽ ആത്മാവിനെ സ്വന്തമാക്കിയവൻ, ആത്മജ്ഞാനം നേടിയവൻ. അങ്ങനെ ആയിത്തീരണം അർജുന. അതാണ് ത്രിഗുണരഹിതമായ മാർഗം. ബാലകൃഷ്ണൻ നായർ സാറിന്റെ ശിവാരവിന്ദ മഹാഭാഷ്യത്തിൽ നൽകിയിട്ടുള്ള ഈ പദ്യത്തിന്റെ വ്യാഖ്യാനം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. അതിനെ വിവരിക്കാനൊന്നും ഞാൻ ആളല്ല. കാരണം അത്യന്തം ലളിതമായ ഭാഷയിലാണ് ആ വ്യാഖ്യാനം സാറ് നിർവഹിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ പദ്യത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ഇതിന് സാറ് നൽകിയ വ്യാഖ്യാനം ഞാൻ വായിക്കാം. ത്രിഗുണാതീത സ്ഥിതി എങ്ങനെ സാധ്യമാകുമെന്നുള്ള കാര്യം ഒരു കാര്യകാരണ ശൃംഖലയിൽ കൂടി പ്രതിപാദിച്ചിരിക്കുകയാണ് ശ്ലോകത്തിന്റെ ഉത്തരാർത്ഥത്തിൽ. എന്ന് പറഞ്ഞാൽ നിർദ്വന്ദ്വനാകണം, നിത്യസത്വസ്ഥനാകണം, നിർയോഗക്ഷേമനാകണം, ആത്മവാനാകണം.
ഇത് ഇങ്ങനെയാണ് ത്രിഗുണാതീതമായ സ്ഥിതി കൈവരിക്കേണ്ടത്. സ്വധർമ്മം അനുഷ്ഠിക്കവേ ത്രിഗുണാതീത സ്ഥിതി ജീവിത ലക്ഷ്യമാക്കി മുന്നിൽ കാണണം. സ്റ്റെപ്പ് നമ്പർ വൺ. ആരോ ചോദിച്ചല്ലോ, ആ സാർ തന്നെയാണ് ചോദിച്ചത്, എന്താണ് ഈ ആത്മാവിനെ നേടിയെടുക്കാനുള്ള സാധന? എന്തെങ്കിലും ചുളുവിദ്യകളുണ്ടോ, പൊടിക്കൈകളുണ്ടോ ഈ ആത്മാവിനെ കിട്ടാൻ? ഒരു പൊടിയില്ല, ഒരു കൈയുമില്ല, ഒറ്റ മാർഗം. ഈ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഇനി പറയാൻ പോകുന്ന ബാലകൃഷ്ണൻ സാറ് വ്യക്തമായി പറഞ്ഞു വെച്ചിട്ടുള്ള ഈ സാധനാ മാർഗമല്ലാതെ മറ്റൊന്നും ആത്മസാക്ഷാത്കാരത്തിന് പ്രയോജനപ്പെടില്ല. സ്വധർമ്മം അനുഷ്ഠിക്കവേ. എന്താണ് സ്വധർമ്മം? നമ്മൾ ഒരു പരിതസ്ഥിതിയിൽ വന്ന് ജനിച്ചിരിക്കുകയാണല്ലോ, കുടുംബത്തിലാണല്ലോ നമ്മൾ കഴിയുന്നത്, സമൂഹത്തിലാണ് കഴിയുന്നത്. അപ്പോ ആ കുടുംബത്തിനും സമൂഹത്തിനും നന്മയുണ്ടാക്കുന്ന, അതുപോലെ തനിക്കും നന്മയുണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ആരെയും ഉപദ്രവിക്കാതെ അന്യന്റെ സ്വത്ത് ആഗ്രഹിക്കാതെ ധാർമ്മികമായി ജീവിക്കുക, അതാണ് സ്വധർമാനുഷ്ഠാനം അതിന്റെ ഉപരിപ്ലവമായ അർത്ഥത്തിൽ. അതിനെയാണ് സാർ പറയുന്നത്, സ്വധർമ്മം അനുഷ്ഠിക്കവേ ത്രിഗുണാതീത സ്ഥിതി ജീവിത ലക്ഷ്യമായി മുന്നിൽ കാണണം. ത്രിഗുണങ്ങളെ കവച്ചു വെക്കുക എന്നുള്ളതാണ് എന്റെ കർമാനുഷ്ഠാനത്തിന്റെ പ്രധാന ഉദ്ദേശ്യം, പ്രധാനപ്പെട്ട ഉദ്ദേശ്യം. ത്രിഗുണങ്ങൾക്ക് അപ്പുറത്ത് പോകണം. ഇപ്പൊ നിൽക്കുന്നത് ത്രിഗുണങ്ങൾക്ക് അകത്താണ് എന്റെ ലക്ഷ്യം. ഇതിനകത്ത് തന്നെ കറങ്ങി നടക്കലല്ല, ഇതിനെ കവച്ചു വെക്കണം, ഇതിന്റെ അപ്പുറത്ത് പോകണം. അപ്പൊ ആദ്യമായി ത്രിഗുണാതീത സ്ഥിതി ജീവിത ലക്ഷ്യമായി മുന്നിൽ കാണണം. രണ്ടാമത്തെ സ്റ്റെപ്പ്, തുടർന്ന് വസ്തുവിചാരം ചെയ്ത് രണ്ടെന്ന ഭാവം പുറന്തള്ളണം. എപ്പോഴൊക്കെ ദ്വൈതചിന്ത മനസ്സിനെ ഗ്രഹിക്കുന്നുവോ, പലതുണ്ട് എന്നുള്ള ചിന്ത ഉള്ളിൽ ഉദിക്കുന്നുവോ, അപ്പോഴാണ് മനസ്സ് രാഗദ്വേഷ കലുഷിതമാകുന്നത്. ആ രാഗദ്വേഷങ്ങളിൽ നിന്ന് മുക്തനാകാൻ ഒരു മന്ത്രജപവും സഹായിക്കില്ല. കാരണം വേദം പഠിച്ചവരും മന്ത്രം ജപിക്കുന്നവരുമാണ് ഈ രാഗദ്വേഷങ്ങളിൽ കുടുങ്ങിക്കഴിയുന്നത്. ബ്രാഹ്മണനായി ജനിച്ച ഞാൻ തന്നെ ഇത് പറയണം, ഞാൻ തന്നെ ഇത് പറയണം. ഇത് പറയാതെ പോയി കഴിഞ്ഞാൽ ഞാൻ എന്റെ കൃത്യം ഭംഗിയായി ചെയ്തു എന്നെനിക്ക് സന്തോഷിക്കാൻ നിർത്തി. തുടർന്ന് വസ്തുവിചാരം ചെയ്ത് രണ്ടെന്ന ഭാവം പുറന്തള്ളണം, അതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. രണ്ടുണ്ടെന്ന തോന്നലാണ് അവിദ്യ. രണ്ടില്ലാത്ത അവസ്ഥയാണ് നിർദ്വന്ദ്വത്വം അല്ലെങ്കിൽ അദ്വൈതം. രണ്ടെന്ന ഭാവം പുറന്തള്ളിയിട്ട് സദാ സർവത്ര ഏകമായ സത്തയെ തന്നെ അനുഭവിക്കാൻ യത്നിക്കണം. ചുമടെടുക്കാൻ പോണമെന്നാണോ ഈ പറഞ്ഞതിന്റെ അർത്ഥം? പ്രയത്നം ചെയ്യണം. ചാലക്കമ്പോളത്തിൽ ചെന്ന് ഒരു 50 ചാക്ക് അരി തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ലോറിയിൽ നിന്ന് ഇറക്കി കടക്കകത്തെടുത്ത് വെക്കണമെന്നാണ് ഈ പ്രയത്നം ചെയ്യണം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്? ഒന്നുമല്ല, ബൗദ്ധമായ പ്രയത്നം. ഈ ആത്മാവ് അതിസൂക്ഷ്മമായ തത്വമാണ്. അതിനെ പുറത്ത് എന്തെങ്കിലും കർമ്മ പരിപാടി ചെയ്ത് നേടിയെടുക്കാം എന്ന് കരുതണ്ട. അത് എത്ര ശ്രേഷ്ഠമായ കർമ്മമായാലും, കർമ്മകാന്ഡ വേദഭാഗത്തിലാണ് അത്യുത്കൃഷ്ടങ്ങളായ കർമ്മങ്ങളെ കുറിച്ചുള്ള വിവരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ കർമ്മങ്ങളൊന്നും ആത്മസാക്ഷാത്കാരത്തെ നേരിട്ട് നേടിത്തരില്ല എന്ന് പറഞ്ഞാലും മനസ്സിലാക്കുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം, എന്താ ചെയ്യേണ്ടത്? രണ്ടെന്ന ഭാവം പുറന്തള്ളിയിട്ട് സദാ സർവത്ര ഏകമായ സത്തയെ തന്നെ അനുഭവിക്കാൻ എത്തിക്കണം. ഇതാണ് നിത്യസത്വസ്ഥിതി. എപ്പോഴും സത്വത്തിൽ നിൽക്കുക എന്നുള്ളതിന് ശങ്കരാചാര്യരുൾപ്പെടെ സത്വഗുണത്തിൽ നിൽക്കുക എന്നാണ് വ്യാഖ്യാനം നൽകിയിരിക്കുന്നത്. സാറ് അതിനെ നിഷേധിക്കാതെ തന്നെ ആ വാക്കിന് പുതിയ ഒരു അർത്ഥതലം കണ്ടെത്തുകയാണ് ചെയ്തത്. സത്വഗുണത്തെ നിലനിർത്തുക, ആ അർത്ഥം സ്വീകരിച്ചാലുള്ള കുഴപ്പം എന്തെന്നോ, ഈ പറഞ്ഞ ശ്ലോകത്തിന്റെ ഒന്നാമത്തെ വരിയിൽ പറഞ്ഞത് ത്രൈഗുണ്യ വിഷയാ വേദാഹ നിസ്ത്രൈഗുണ്യോ ഭവാർജുന എന്നാണ്. നിസ്ത്രൈഗുണ്യനായി തീരണം എന്ന് പറഞ്ഞിട്ട് സത്വഗുണത്തിൽ നിൽക്കണം എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? അതുകൊണ്ട് ആ അർത്ഥമല്ല. ചില സ്ഥലങ്ങളിലൊക്കെ ശങ്കരാചാര്യരുടെ അഭിപ്രായത്തോട് പോലും വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടാണ് സാറിന്റെ ബ്രഹ്മസൂത്ര ഭാഷ്യം. ശങ്കരാചാര്യരോട് പോലും ഈ ധൈര്യം എവിടെ നിന്ന് കിട്ടി? സത്യത്തെ സാക്ഷാത്കരിച്ചത് കൊണ്ട് കിട്ടി. അതാണ് ഇതിന്റെ അർത്ഥം. ശങ്കരാചാര്യ സ്വാമികൾ മോശക്കാരനായിരുന്നു എന്നാണോ അദ്ദേഹം? ഒരിക്കലുമല്ല. നമുക്ക് കൂടുതൽ സൂക്ഷ്മങ്ങളും ഉദാത്തങ്ങളുമായ അർത്ഥതലങ്ങൾ കണ്ടെത്താൻ കഴിയുമെങ്കിൽ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുള്ളതിനെ
എന്തിന് അംഗീകരിക്കണം? ഒരു പടി അപ്പുറത്ത് പോയാലെന്ത്? ഇതായിരിക്കണം മനുഷ്യന്റെ സമീപനം. വേദാന്ത ശാസ്ത്രത്തോട് പോലും നിത്യസത്വസ്ഥം, നിത്യസത്വസ്ഥ എന്നതിന് സദാ സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യണം എന്നാണ് ശങ്കര ഭഗവത്പാദരും മറ്റു വ്യാഖ്യാതാക്കളും അർത്ഥം പറഞ്ഞതാണെന്നത്. കേട്ടോ, ഇത് വായിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ആദ്യം ത്രിഗുണാതീതനാകാൻ പറഞ്ഞിട്ട് പിന്നീട് ഭഗവാൻ സദാ സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യണം എന്ന് പറയുമോ എന്ന കാര്യം ആലോചിക്കേണ്ടതാണ്. ആദ്യത്തെ വരിയിൽ നിസ്ത്രൈഗുണ്യോ ഭവാർജുന, രണ്ടാമത്തെ വരിയിൽ നിത്യസത്വസ്ഥ, പരസ്പര വിരുദ്ധമാവുന്നില്ലേ? അങ്ങനെ ഒരു കാര്യം നമ്മുടെ ഉണ്ണിക്കണ്ണൻ പറയുമോ? വ്യക്തതയാണ് ഈ വേദാന്ത ശാസ്ത്രത്തിന്റെ അടിസ്ഥാനം. ആൾക്കാർക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ എന്തെങ്കിലും കുറെ സംസ്കൃത പദങ്ങൾ പ്രയോഗിച്ച് ആളുകളെ അന്ധാളിപ്പിക്കലല്ല വേദാന്തത്തിന്റെ ദൗത്യം. മനസ്സിലാകുന്ന ഭാഷയിൽ പറയൂ. അങ്ങനെ പറയാൻ കഴിയുന്നില്ല എങ്കിൽ താം പറയണ്ട. നിത്യസത്വസ്ഥനായി കഴിഞ്ഞാൽ പിന്നെ വന്നു ചേരുന്ന സ്ഥിതിയാണ് നിർയോഗക്ഷേമത്വം. നിത്യസത്വസ്ഥൻ ആയി കഴിഞ്ഞാൽ എന്താണ് നിത്യസത്വസ്ഥൻ? രണ്ടെന്ന ഭാവം പുറന്തള്ളി സദാ സർവത്ര ഏകമായ സത്തയെ തന്നെ അനുഭവിക്കാനുള്ള പ്രയത്നമാണ് നിത്യസത്വസ്ഥത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെ തുടർന്ന് വരുന്നതാണ് നിർയോഗക്ഷേമത്വം. ലോകത്തുള്ള യാതൊന്നും നേടാനോ തന്റേതാക്കി വയ്ക്കാനോ ആഗ്രഹം തോന്നായികയാണ് നിർയോഗക്ഷേമത്വം. എല്ലാം ഈശാവാസ്യമെന്ന് ഉറച്ചാൽ പിന്നെ വരുന്ന ത്യാഗം കൊണ്ടുള്ള ഭോഗമാണ് നിർയോഗക്ഷേമത്വം. തേന ത്യക്തേന ഭുഞ്ജീതാഹ, ത്യജിച്ചാൽ ഭുജിക്കാൻ പറ്റില്ല, ഭുജിച്ചാൽ ത്യാഗവും സാധ്യമല്ല. എന്റെ കയ്യിലുള്ള പൈസ ഞാൻ വേറൊരാൾക്ക് കൊടുക്കുകയും വേണം, ആ പൈസ എന്റെ പോക്കറ്റിൽ തന്നെ ഉണ്ടാവുകയും വേണം. ഇത് രണ്ടും കൂടെ എങ്ങനെ സാധിക്കും? ത്യാഗവും ഭോഗവും. പിന്നെ എന്താണ് ഈ തേന ത്യക്തേന ഭുഞ്ജീതാഹ എന്ന് പറഞ്ഞതിന്റെ താത്പര്യം എന്ന് ചോദിച്ചാൽ അവിടെ പറയുന്നത് ഒന്നിനെ തന്നെ ത്യജിക്കാനും ഭുജിക്കാനുമല്ല, നാമരൂപങ്ങളെ ത്യജിച്ച് ബ്രഹ്മത്തെ ഭുജിക്കൂ. പ്രപഞ്ചം നാമരൂപ സംഘാതമാണ്. ആ സംഘാതത്തെ അസത്യമെന്ന് മിഥ്യയെന്ന് തള്ളിക്കളഞ്ഞ് അതും പരമാത്മാവിന്റെ പ്രകടനമാണ് എന്ന ഭാവത്തെ ഉള്ളിൽ നിലനിർത്തുന്നതാണ് ഭോഗം. നാമരൂപങ്ങളെ ത്യജിക്കുന്നത് ത്യാഗം. രണ്ടും ഉള്ളുകൊണ്ട് നേടേണ്ടത്. പുറത്ത് ത്യാഗം നല്ലത് തന്നെ, പക്ഷെ അതുകൊണ്ട് കാര്യമായ വിശേഷമൊന്നുമില്ല, പ്രയോജനമൊന്നുമില്ല. പ്രപഞ്ച നാമരൂപങ്ങൾ മിഥ്യയാണെന്ന് ബുദ്ധിക്ക് ഉറപ്പു വരണം. എങ്ങനെ ഉറപ്പുവരും? ഇതൊക്കെ സത്യത്തിന്റെ തന്നെ പ്രകടനമാണ് എന്ന് കാണുന്നത്. ഇത് രണ്ടും സമകാലത്ത് അഭ്യസിക്കണം. അങ്ങനെയുള്ളവന്റെ കാര്യം കൃഷ്ണൻ നോക്കിക്കൊള്ളുന്നു. അതാണ് യോഗക്ഷേമം വഹാമ്യഹം എന്ന് പറഞ്ഞു. അല്ലാതെ വഴിപാട് കഴിച്ചാലോ, പുഷ്പാഭിഷേകം കഴിച്ചാലോ, നെയ്പായസമോ അരവണയോ നേദിച്ചാലോ ഒന്നും ഈ ഭഗവാൻ നമ്മുടെ യോഗക്ഷേമം നോക്കാൻ പോകുന്നില്ല. വഴിപാട് നടത്തു പ്രതീക്ഷയില്ലാതെ, ഫലേച്ഛയില്ലാതെ, ഇന്ന കാര്യം എനിക്ക് ചെയ്തു തരൂ എന്നൊരു ആഗ്രഹത്തോടുകൂടി വേണ്ട നിങ്ങളുടെ വഴിപാട്. പ്രപഞ്ചം മുഴുവൻ സുഖമനുഭവിക്കട്ടെ എന്ന് വിചാരിച്ച് വഴിപാട് നടത്തിയാൽ ഈ ദേവൻ കോപിക്കും. ഞാനും എന്റെ ഭാര്യയും എന്റെ കുട്ടികളും എന്റെ കുടുംബക്കാരും എന്റെ ദേശക്കാരും മാത്രം മതി, ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ പോയാലും കുഴപ്പമില്ല അല്ലേ? അത് ശരിയല്ല. നമ്മുടെ മനസ്സ് വികസിക്കണം. ആ വികാസം അതിന്റെ പാരമ്യതയിൽ എത്തുമ്പോഴാണ് ഈ ആത്മാനുഭവം ഉണ്ടാവുന്നത്. മനസ്സിന്റെ വികാസം, ബുദ്ധിയുടെ വികാസം, അതാണ് അഹങ്കാര ത്യാഗം. ലോകത്തുള്ള യാതൊന്നും നേടാനോ തന്റേതാക്കി വെക്കാനോ ആഗ്രഹം തോന്നായികയാണ് നിര്യോഗക്ഷേമത്വം. എല്ലാം ഈശാവാസ്യമെന്ന് ഉറച്ചാൽ പിന്നെ വരുന്ന ത്യാഗം കൊണ്ടുള്ള ഭോഗമാണ് നിര്യോഗക്ഷേമത്വം. ആ ഭോഗത്തിന്റെ സ്വരൂപമാണ് ഇടതടവില്ലാത്ത ആത്മാനന്ദ അനുഭവം. ഭോഗം എന്ന് പറഞ്ഞാൽ സുഖം, സുഖിക്കുക എന്നൊക്കെയാണല്ലോ അർത്ഥം. ഈ പ്രപഞ്ചം മിഥ്യയാണെന്ന് ബുദ്ധി കൊണ്ട് തീരുമാനിച്ച് തള്ളിക്കളഞ്ഞാൽ എന്ത് ആനന്ദമാണ് കിട്ടുന്നത്? ബ്രഹ്മാനന്ദം. ആ ഭോഗം നിങ്ങൾക്ക് അനുഭവിക്കാം. പക്ഷെ അതിനു മുമ്പ് ത്യാഗം സംഭവിക്കണം. നാമരൂപങ്ങളെ ത്യജിക്കാനുള്ള ഒരു പാകത ബുദ്ധിക്കുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ഈ ആത്മാനന്ദത്തിൽ ആത്മാനന്ദമാകുന്ന ഭോഗം നമുക്ക് അനുഭവിക്കാം.
എല്ലാം ഈശാവാസ്യം എന്ന് ഉറച്ചാൽ പിന്നെ വരുന്ന ത്യാഗം കൊണ്ടുള്ള ബോധമാണ് നിര്യോഗക്ഷേമത്വം. ആ ഭോഗത്തിന്റെ സ്വരൂപമാണ് ഇടതടവില്ലാത്ത ആത്മാനന്ദാനുഭവം. അത് തന്നെയാണ് ആത്മവാനായിരിക്കുന്ന സ്ഥിതി. സർവം ബ്രഹ്മമയം എന്നുള്ള ഭാവത്തിൽ ഉറച്ചു നിൽക്കുന്നത് തന്നെയാണ് ആത്മസ്ഥിതി. അങ്ങനെയുള്ള ആളിനെയാണ് ആത്മവാൻ എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ, ആത്മവാനായി തീരുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് സ്വധർമാനുഷ്ഠാനത്തിൽ ഏർപ്പെടണം എന്നാണ് ഭഗവാൻ അർജുനനോട് ആവശ്യപ്പെടുന്നത്. കർമ്മം കൊണ്ട് കിട്ടാവുന്ന സുഖമൊക്കെ വെടിയണമെന്നും പരമലക്ഷ്യമായി ആത്മസുഖം നേടണം, പരമലക്ഷ്യമായ ആത്മസുഖം നേടണമെന്നും പറയുന്നു. കർമ്മം കൊണ്ട് നേടുന്ന സുഖത്തെക്കാൾ ആത്മസുഖത്തിന് എന്താണ് മെച്ചം? നമ്മൾ എപ്പോഴും ഒന്നിനെ വിടണമെന്ന് പറഞ്ഞാൽ അതിനേക്കാളും മഹത്തായ ഒന്നിനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമേ ഇതിനെ വിടൂ. നമ്മൾ ആരും മണ്ടന്മാരല്ല. പ്രപഞ്ച സുഖത്തെ ത്യജിച്ചാൽ അതിനേക്കാളും വലിയ ഒരു സുഖം എനിക്ക് കിട്ടുമോ? കിട്ടും. ആ വലുതിനു വേണ്ടി അല്പത്തെ വിടൂ. ഇതാണ് വേദാന്തത്തിന് ആവശ്യപ്പെടാനുള്ളത്. കർമ്മം കൊണ്ട് നേടുന്ന സുഖത്തെക്കാൾ ആത്മസുഖത്തിന് എന്താണ് മെച്ചം? കർമ്മം കൊണ്ട് നേടുന്ന സുഖം പൊട്ടക്കുളവും ആത്മസുഖം സർവത്ര നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ജലരാശിയും പോലെ അമ്പരമുള്ളവയാണ്. അടുത്ത പദ്യത്തിൽ അതാണ് പറയുന്നത്. ആപൂര്യമാണ് അചലപ്രതിഷ്ഠം സമുദ്രം ആപ്രവിശന്തി എന്നത് തദ്വത്കാമായം പ്രവിശന്തി സർവേ സ ശാന്തി മാപ്നോതി ന കാമകാമി യാവാനർത്ഥ ഉദവാനേ സമാന സംവൃതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത. അറിവുള്ള ഒരു ബ്രഹ്മജ്ഞാനി, ആത്മസാക്ഷാത്കാരം നേടിയ ബ്രഹ്മജ്ഞാനിക്ക് ഈ പ്രപഞ്ച സുഖങ്ങളെ കൊണ്ട് എന്താ പ്രയോജനമെന്ന് ചോദിച്ചാൽ ദാ ഇത്ര മാത്രമേ പ്രയോജനമുള്ളൂ. സർവത്ര വെള്ളം കൊണ്ട് മൂടി വെള്ളപ്പൊക്കം വന്ന് കരയേത് ജലമേതെന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ സർവത്ര ജലമയമായി തീർന്നിരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു വ്യക്തിക്ക് അയാളുടെ വീട്ടിലെ കിണർ കൊണ്ട് എന്ത് പ്രയോജനമുണ്ടോ ആ പ്രയോജനമേ ആത്മജ്ഞാനിക്ക് പ്രപഞ്ചത്തെ കൊണ്ടുള്ളൂ. ഈ കിണറും കുളവും ഒക്കെ കരകവിഞ്ഞ് നിൽക്കുകയാണ്. കിണറേത് കുളമേതെന്ന് തന്നെ അറിയാൻ പറ്റാതെ ഉള്ള സ്ഥിതിയാണ്. അവിടെ ആ കിണർ കൊണ്ട് ഒരു വ്യക്തിക്ക് എന്താ പ്രയോജനം? അത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പ്രയോജനമില്ല എന്ന് പറയാനാണ്. ആത്മാനന്ദം അനുഭവിക്കുന്നവന് ഈ പ്രപഞ്ച വിഷയങ്ങളിൽ നിന്ന് കിട്ടുന്ന ആനന്ദം ആവശ്യമില്ല. അതിനേക്കാളും എത്രയോ മഹത്താണ് ഈ ആത്മാനന്ദം. ഗുണം ദോഷം ഇങ്ങനെ രണ്ടെണ്ണം. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് ഈ രണ്ട് വാക്കുകളുടെ അർത്ഥം നമുക്ക് നല്ലതുപോലെ അറിയാവുന്ന ഗുണം ദോഷം. ഭാഗവതത്തിന്റെ അഭിപ്രായം എന്താ? ഗുണദോഷ ദൃശ്യർ ദോഷ ഗുണസ്തു ഉഭയവർജിത. എന്താണ് ഗുണം? ആദ്യം ദോഷം എന്താണെന്ന് പറയാം. എന്താണ് ദോഷം? ഗുണം ദോഷം എന്ന് വേർതിരിക്കുന്നതാണ് ദോഷം. അപ്പൊ ഗുണമോ? ഇത് രണ്ടും ഇല്ലാതെ ഇരിക്കുക. ഇങ്ങനെയുണ്ട് ഭാഗവതം മാത്രമേ പറയൂ. തരംതിരിവ് അതാണ് ദോഷം. ഒന്നേ ഉള്ളൂ. ഗുണദോഷങ്ങൾ രണ്ടല്ല, രണ്ട് ആത്മപ്രകടനങ്ങൾ എന്ന് കണ്ടാൽ അത് ഗുണം. ഗുണം ദോഷം എന്ന് വേർതിരിച്ചാൽ ദോഷം. ഈ നിസ്ത്രൈഗുണ്യ സ്ഥിതിയെക്കുറിച്ച് പറയാതെ കടന്നു പോകുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഇത്രയും വിശദമാക്കുന്നത്. 14-ാം അധ്യായത്തിൽ 19-ഉം 20-ഉം പദ്യങ്ങൾ, ഗുണത്രയ വിഭാഗ യോഗം, അതാണ് 14-ാം അധ്യായം. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേത്തി മദ്ഭാവം സോധിഗച്ഛതി. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനുപശ്യതി. ദ്രഷ്ടാവ് ജീവൻ ഗുണങ്ങളെ ഉണ്ടാക്കി തീർക്കുന്നത് മായാശക്തിയാണ്, മായയാണ് ഗുണങ്ങളെ ഉണ്ടാക്കി തീർക്കുന്നത് എന്ന് പറഞ്ഞാൽ ഭഗവത് ശക്തിയുടെ ഒരു പ്രകടനമാണ് ഈ ഗുണങ്ങൾ എന്ന് ആര് കാണുന്നുവോ, ഏത് വ്യക്തി മനസ്സിലാക്കുന്നുവോ അയാളാണ് ഗുണേഭ്യസ്റ്റ പരമ്പേത്തി. പോരാ, ഈശ്വര പ്രകടനമാണ് ഈ മായ അല്ലെങ്കിൽ മായാകാര്യമായ ജഗത്ത്. ആ ഈശ്വരൻ ഗുണങ്ങൾക്കപ്പുറത്തുമാണ് എന്ന് മനസ്സിലാക്കും. ഗുണങ്ങളെ അദ്ദേഹം തന്റെ കയ്യിലെ ഒരു പാവയെ പോലെ, കളിപ്പാട്ടം പോലെ പ്രയോഗിക്കുന്നു. ഗുണേഭ്യശ്ച പരം വേത്തി, ഗുണങ്ങൾക്കപ്പുറത്താണ് പരമാത്മസ്ഥിതി എന്ന് ആര് മനസ്സിലാക്കുന്നുവോ, മദ്ഭാവം സോധിഗച്ഛതി, അവൻ എന്നെ പ്രാപിക്കുന്നു
ഞാൻ ആരാണെന്ന് അവൻ വ്യക്തമായി സാക്ഷാത്കരിക്കുന്നു. അടുത്ത പദ്യം എന്താ? ഗുണാനേതാനീത്യത്രീൻ ദേഹി ദേഹസമുദ്ഭവാൻ ജന്മമൃത്യുജരാ ദുഃഖയർ വിമുക്തോ മൃതമശ്നുതേ. ഗുണാനേതാനീത്യത്രീൻ, ഈ മൂന്ന് ഗുണങ്ങളെ, സത്വം രജസ് തമസ് എന്നീ മൂന്ന് ഗുണങ്ങളെ ദേഹി ദേഹസമുദ്ഭവാൻ, ശരീരത്തിൽ നിന്നുണ്ടാവുന്നത് എന്ന് പറഞ്ഞാൽ മനസ്സ്ഥലത്തിൽ നിന്നുണ്ടാവുന്നത്, മനസ്സ് തന്നെ ഗുണമയമാണ്, മനസ്സ് തന്നെ പ്രകൃതിയുടെ ഒരു അംശമാണ്, നമ്മുടെ ഉള്ളിലുള്ള പ്രകൃതിയാണ് മനസ്സ്, പുറത്തുള്ള പ്രകൃതിയാണ് പ്രകൃതി അല്ലെങ്കിൽ മായ എന്ന് പറയുന്നത്. മായയും മനസ്സും രണ്ടല്ല, മായയാണ് മോഹിപ്പിക്കുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ഉള്ളിലെ മനസ്സ് തന്നെയാണ് മോഹിപ്പിക്കുന്നത്. ഈ മായ ബാഹ്യമായ ഒന്നല്ല, നമ്മുടെ മനസ്സ് തന്നെയാണ് മായയുടെ ഒരു ചെറിയ രൂപം. അത് വിശ്വവ്യാപകമായ തലത്തിൽ സംഭവിക്കുമ്പോൾ അതിന് മായ എന്നൊരു പേര് പറഞ്ഞ് വിളിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ശരീരത്തിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന എന്ന് പറഞ്ഞാൽ മനസ്സ്ഥലത്തിൽ നിന്ന് തന്നെ നിർഗളിക്കുന്ന ഈ മൂന്ന് ഗുണങ്ങളെ ആര്, ഏതൊരു ദേഹി, ഏതൊരു ജീവൻ അതിക്രമിക്കുന്നുവോ, ജന്മമൃത്യു ജരാദുഃഖയർ വിമുക്ത, അയാൾക്ക് പിന്നെ ജനിക്കേണ്ടി വരില്ല, അതുകൊണ്ട് തന്നെ മരിക്കേണ്ടി വരില്ല, ജനന മരണങ്ങൾക്കിടയ്ക്കാണല്ലോ ജര നര, ഇതൊന്നും അനുഭവിക്കേണ്ടി വരില്ല, അതൊക്കെ ജഡത്തിന്റെ തലത്തിലാണ്. ഇവയിൽ നിന്നൊക്കെ വിമുക്തനായി അമൃതം ഭുജിക്കാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ മരണമില്ലാത്ത സ്ഥിതി, നിരന്തരമായ ആത്മാനന്ദം അനുഭവിക്കാൻ അദ്ദേഹം ആരംഭിക്കുന്നു എന്നാണ്. ശരി, ഇങ്ങനെ ഒരാള് ഗുണങ്ങളെ അതിക്രമിച്ചു എന്നിരിക്കട്ടെ, ആ ഗുണാതീതന്റെ സ്ഥിതിയാണ് ഈ ശുഭാഷ്ടകത്തിൽ വർണ്ണിക്കുന്നത്. ഗുണാതീത ലക്ഷണങ്ങൾ, കൃഷ്ണൻ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഇതേ പതിനാലാമത്തെ അധ്യായത്തിലെ 22, 23, 24, 25, 26 പദ്യങ്ങൾ ഈ കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അത് കൂടെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശുഭാഷ്ടകത്തിലെ രണ്ടാമത്തെ പദ്യത്തിലേക്ക് കടക്കാം. കാരണം ഇതിത്രയും മനസ്സിലാക്കി കഴിഞ്ഞാൽ രണ്ട് മുതൽ അങ്ങോട്ടുള്ള പദ്യങ്ങളുടെ അർത്ഥം ഗ്രഹിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ എന്തോ പറഞ്ഞു നിസ്ത്രൈഗുണ്യേ മതി, മൂന്ന് ഗുണങ്ങൾക്ക് അതീതമായ പന്ഥാവിലൂടെ സഞ്ചരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് കാര്യമായി ഒന്നും മനസ്സിലാക്കാൻ കഴിയുകയില്ല. നോക്കാം ഗുണാതീത ലക്ഷണങ്ങൾ. പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ നദ്വേഷ്ടി സംപ്രവൃത്താനി നൻവൃത്താനി കാംക്ഷതി. ഗുണാതീത സ്ഥിതിയിലെത്തിയ ഒരുത്തന്റെ കാഴ്ചപ്പാട്, മാനസിക ഭാവം എന്തായിരിക്കും എന്ന് മനസ്സിലാക്കിയാൽ ആ സ്ഥിതി എന്താണെന്ന് മനസ്സിലാവുമല്ലോ. കാരണം അത് സൂക്ഷ്മമായ ഒരു തലമാണ് ഗുണാതീതന്റെ നില. ആ നില നേടിയെടുത്തവൻ, അയാളുടെ അനുഭവമെന്ത്, അയാളുടെ വീക്ഷണം എന്ത്, പ്രപഞ്ചത്തെ അദ്ദേഹം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, അത് മനസ്സിലാക്കിയാൽ ആ നിലയെക്കുറിച്ച് ഏതാണ്ടൊരു ആശയം കിട്ടും. പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവ. പ്രകാശം സത്വഗുണത്തിന്റെ ലക്ഷണമാണ്. ബൾബ് കത്തുവോ പ്രകാശം കൊണ്ട്? ഇലക്ട്രിസിറ്റി ഈ ബൾബിൽ നിന്നോ അടുപ്പിൽ നിന്നോ വിളക്കിൽ നിന്നോ കിട്ടുന്ന പ്രകാശമൊന്നും അല്ല അവിടെ പറയുന്നത്. അറിവ് ഉണ്ട് എന്നുള്ള അനുഭവം, ആ പ്രകാശം സത്വഗുണത്തിന്റെ പ്രകടനമാണ്. അപ്പൊ രജസിന്റെയോ പ്രവൃത്തി, കർമ്മം, ചലനം, എവിടെയൊക്കെ ഇളക്കം ചലനമുണ്ടോ അവിടെയൊക്കെ രജസിന്റെ സ്വാധീനമാണ് പ്രകടമാകുന്നത്. തമസോ മോഹമേവ ച പാണ്ഡവ. മോഹം, മോഹം തമസിന്റെ ഗുണമാണ്. തമസ് എന്ന് പറഞ്ഞാൽ ഇരുട്ട് എന്നാണ് അർത്ഥം. ഇരുട്ടിലെ കാര്യങ്ങളൊന്നും വ്യക്തമല്ല. ഒരു മുറിയിൽ എന്തൊക്കെ ഉണ്ട് എന്ന് ഇരുട്ടത്ത് കാണാൻ മനസ്സിൽ കണ്ടു മനസ്സിലാക്കാൻ സാധ്യമല്ല. അപ്പോ വസ്തുവിനെ വേണ്ടവണ്ണം വിശകലനം ചെയ്യാതെ, വേണ്ടവണ്ണം കാണാൻ പറ്റാതെ ആക്കി തീർക്കുന്ന ഒന്നാണ് ഈ തമോ ഗുണം എന്ന് പറയുന്നത്. ഇരുട്ട് പോലെയാണത്. ഇത് പോയി എന്നല്ലേ ഗീത മുഴുവൻ കേട്ട അർജുനൻ കൃഷ്ണനോട് പറയുന്നത്. നഷ്ടോ മോഹ സ്മൃതിർ ലബ്ധ ത്വത്പ്രസാദാത് മയാച്യുത. അങ്ങയുടെ കാരുണ്യം കൊണ്ട്, അങ്ങയുടെ ഉപദേശം കൊണ്ട് എന്റെ ഉള്ളിൽ അജ്ഞാന രൂപത്തിൽ, തമസിന്റെ രൂപത്തിൽ അടിഞ്ഞുകൂടിയിരുന്ന മോഹം പോയി, സ്മരണ തിരിച്ചു കിട്ടി. എന്തിനെ ഓർമ്മിച്ചുകൊണ്ടാണ് ഞാനിവിടെ കഴിയേണ്ടത് എന്ന് അങ്ങ് പറഞ്ഞു തന്നു. ആ സത്യത്തെക്കുറിച്ചുള്ള ഓർമ്മ തിരിച്ചു കിട്ടി, നേരത്തെ അത് മറിഞ്ഞു കിടക്കുകയായിരുന്നു. അപ്പൊ ആ മോഹമാണ് തമസിന്റെ സ്വാധീനം. ഈ ത്രിഗുണങ്ങളുടെ നടുക്ക് കഴിയവേ തന്നെ, ത്രിഗുണങ്ങളുടെ ഉള്ളിലാണ് നമ്മുടെ ശരീരം, ശരീരം തന്നെ
ത്രിഗുണങ്ങൾ രചിച്ചതാണ്. നമ്മുടെ ജീവിതവും ത്രിഗുണാത്മകമായ പ്രപഞ്ചത്തിനകത്താണ്. അപ്പൊ ഈ ഗുണസ്വാധീനം നമ്മെ വലയം ചെയ്ത് നിൽക്കുന്നു. അപ്പൊ അതിൽ പെടാതെ എങ്ങനെ ഈ ഗുണങ്ങളെ അതിക്രമിക്കും? അതിനുള്ള മാർഗമാണ് പറയുന്നത്, ന ദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാംക്ഷതി. നമ്മെ സമീപിക്കുന്ന കാര്യം അത് നല്ലതോ ചീത്തയോ ശുഭമോ അശുഭമോ ജനനമോ മരണമോ ലാഭമോ നഷ്ടമോ രാത്രിയോ പകലോ എന്തു തന്നെ നമ്മുടെ ജീവിത മാർഗത്തിൽ നമ്മുടെ അടുത്തെത്തുന്നുവോ അതിനെ ഒന്നും ഉള്ളുകൊണ്ട് വെറുക്കരുത്. ഇഷ്ടമുള്ളതിനെ സ്നേഹിക്കുകയും ഇഷ്ടമില്ലാത്തതിനെ വെറുക്കുകയുമാണ് മനുഷ്യന്റെ സ്വഭാവം. ആ സ്വഭാവം കളയണം. അതാണ് സമത്വ പരിശീലനം. ന ദ്വേഷ്ടി സംപ്രവൃത്താനി. സംഭവിക്കുന്ന കാര്യങ്ങൾ ഈ ഗുണമയമായ ലോകത്തിൽ നമ്മുടെ അടുത്ത് ഒഴുകിയെത്തുന്ന കാര്യങ്ങൾ അവയെ ദ്വേഷിക്കരുത്. ചിലതൊക്കെ നമ്മ വിട്ട് അകലും, അതിനെ വീണ്ടും വേണം എന്ന് ആഗ്രഹിക്കുകയും വരുന്നു. പോയവ പോട്ടെ, വരുന്നവ വരട്ടെ, രണ്ടായാലും എനിക്ക് ഒരേപോലെ സന്തോഷം. ഗതം ഗതം സർവം ഉപേക്ഷണീയം, ആയാതം ആയാതം അപേക്ഷണീയം. വരുന്നതിനെ രണ്ട് കയ്യും നീട്ടി സ്വീകരിച്ചോളൂ, പോകുന്നത് പോട്ടെ. പലതും പറയാതെയാണ് നമ്മളിൽ നിന്ന് അകലും. ഈ പോകുന്നവരാരും, വിശേഷിച്ചും മരിച്ചു പോകുന്ന ആരും ഞാൻ ഇത്ര മണിക്ക് മരിക്കും എന്ന് ഒരു സൂചന നൽകിയിട്ടല്ല പോകും. ജനിക്കുന്നത് അതുപോലെ തന്നെ സൂചന നൽകിയിട്ടല്ല. ഡോക്ടർമാര് പറയും അപ്രോക്സിമേറ്റ് ആ ഡെലിവറി ഡേറ്റ്, ഡേറ്റേ അവർക്കും പറയാൻ പറ്റും. അതും ചിലപ്പോ ഒരാഴ്ച മുമ്പിലോ പിമ്പിലോ ഒക്കെ ആകാം. സമയം അവരെ കൊണ്ട് പ്രവചിക്കാനേ സാധ്യമല്ല. ഇതിന്റെ ഇടയ്ക്കാണ് നമ്മുടെ ജീവിതം. അപ്പൊ പോയതിനെ കുറിച്ച് ദുഃഖിക്കാതെ വരുന്നതിനെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കൂ. എപ്പോഴും സന്തോഷം മാത്രമേ ഉള്ളിലുണ്ടാവൂ, ഉണ്ടാകാവൂ. ഉദാസീനവദാസീനോ ഗുണേറിയോ നവിചാല്യതേ ഗുണാവർത്തന്തൈത്യേവ യോപതിഷ്ഠതി നേങ്കതേ. ഉദാസീനനെ പോലെ കഴിയണം ഉദാസീനനാവരുത്. എന്താണ് ഈ പോലെ കഴിയണം എന്ന് പറഞ്ഞാൽ? ഫലേച്ഛയില്ലാതെ ഗംഭീരമായി കർമ്മം ചെയ്തോളൂ. ഫലം വേണം എന്നുള്ള നിർബന്ധം വേണ്ട. ആ നിർബന്ധം ഇല്ലാത്ത അവസ്ഥയാണ് ഉദാസീനത എന്ന് പറയുന്നത്. ഉദാസീനൻ ഉദാസീനൻ കർമ്മം ചെയ്യാതെ ഇരിക്കുന്നല്ല, ഉദാസീനൻ ചെയ്യുന്ന കർമ്മത്തിൽ അദ്ദേഹത്തിന് വിശേഷിച്ച് താല്പര്യമില്ലാത്തതുപോലെ ഗംഭീരമായി കർമ്മം ചെയ്തു. ഉള്ളില് ഒട്ടലൊന്നും വേണ്ട, ആ ഫലം നേടിയേ അടങ്ങൂ എന്നുള്ള നിർബന്ധം വേണ്ട. ഗുണൈര്യോന വിചാല്യത, ഇങ്ങനെ ഒരു മനോഭാവം വളർത്തിയെടുത്താൽ ഗുണങ്ങളുടെ പിടിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഗുണങ്ങളാൽ നാം ചലിപ്പിക്കപ്പെടുകയില്ല. ഗുണാവർത്തന്തൈത്യേവ, ഇതൊക്കെ ഗുണങ്ങളുടെ ഒരു കളിയാണ് ഈ പ്രപഞ്ചം. ഗുണങ്ങൾ കളിക്കട്ടെ, ഞാൻ അവയാൽ ബാധിക്കപ്പെടുകയില്ല. ഇങ്ങനെ തന്റെ മനസ്സിനെ തന്റെ പരിധിയിൽ നിർത്തി അഭ്യസിക്കണം. ഇങ്ങനെ ആര് നിൽക്കുന്നുവോ യോപതിഷ്ഠതി, ഇങ്ങനെ ഈ തത്വവിചാരത്തിൽ ആര് ഉറച്ചു നിന്നുകൊണ്ട് സമത്വബുദ്ധി ശീലിക്കുന്നുവോ അയാൾ ചലിക്കില്ല. ശരീരം ചലിക്കും, മനസ്സ് ചലിക്കില്ല. സമദുഃഖ സുഖസ്വസ്ഥ സമലോഷ്ടാശ്മകാഞ്ജന തുല്യപ്രിയാപ്രിയോധീര തുല്യരിന്ദാത്മസംസ്തുതി. ഇനിയും ഈ ത്രിഗുണരഹിതമായ മാർഗത്തിലൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? സമദുഃഖ സുഖ, സുഖവും ദുഃഖവും ജീവിതത്തിൽ വന്നു പോകും. വരുന്നല്ല, വന്നു പോകും. സുഖം മാറി ദുഃഖം, ദുഃഖം മാറി സുഖം. അവിടെ രണ്ട് രണ്ട് ആ രണ്ടവസ്ഥകളിലും സമത്വം ശീലിക്കാൻ പറ്റുമോ? മനസ്സിനെ ഈ രണ്ടവസ്ഥകളിലും രണ്ടവസ്ഥകളാലും ബാധിക്കപ്പെടാതെ നടുക്ക് ഒരു മധ്യവർത്തിത്വം, ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സ്ഥിതി കൈവരിക്കാൻ പറ്റുമോ? അതാണ് ബ്രഹ്മനിഷ്ഠ, ത്രിഗുണരഹിതമായ മാർഗം. സമദുഃഖ സുഖ സ്വസ്ഥ, ഈ സുഖദുഃഖങ്ങളിൽ മനസ്സ് പെടുന്നില്ലെങ്കിൽ, അവ കൊണ്ട് ബാധിക്കപ്പെടുന്നില്ലെങ്കിൽ നാം നമ്മിലാണ് നിൽക്കുക എന്ന് പറഞ്ഞാൽ ആത്മാവിലാണ് നിൽക്കുന്നത്. സ്വസ്ഥ, തന്നിൽ സ്ഥിതി ചെയ്യുന്നവനായിത്തീരും. അയാളുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്തായിരിക്കും? സമലോഷ്ട അശ്മ കാഞ്ചന, ലോഷ്ടം മണ്ണാങ്കട്ട, അശ്മം കല്ല്, കാഞ്ചനം സ്വർണം. ഇത് മൂന്നും സമമായിത്തീരും. എവിടെ? ഉള്ളിൽ, ബുദ്ധിയുടെ തലത്തിൽ. എങ്ങനെയാ സമമായിത്തീരുന്നത്? മൂന്നും ബ്രഹ്മം. അതിന് ഒന്നിന് വില കൂടുതൽ, വേറൊന്നിന് വിലയില്ല, മറ്റൊന്നിന് ഒട്ടുമേ വിലയില്ല. അതൊക്കെ മനുഷ്യർ കൽപ്പിക്കുന്നതാണ്. മനുഷ്യൻ
വിശേഷിച്ചും ഒരു തത്വജ്ഞാനി പ്രപഞ്ചത്തിന് കൊടുക്കേണ്ട വില അല്ലെങ്കിൽ മൂല്യം പൂജ്യമാണ്. MRP സീറോ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ പ്രപഞ്ചത്തിൽ പ്രപഞ്ചത്തിന് വിലയില്ല. കുറെ ജഡങ്ങളുടെ പ്രകടനങ്ങൾ. തുല്യ പ്രിയാപ്രിയോ ധീര, പ്രിയവും അപ്രിയവും അദ്ദേഹത്തിന്റെ ഉള്ളിൽ സമത്വത്തെ പ്രാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് അയാൾ ഏകത്വ ബുദ്ധിയിൽ രമിക്കുന്നവനാണ്. ഇതെന്തോ ശീലിക്കണം ശീലിക്കണം എന്ന് പറയുമ്പോൾ വിഷമമുള്ള ഒരു കാര്യമാണെന്ന് വിചാരിക്കരുത്. ഈ ഏകത്വ ബുദ്ധി നമുക്ക് അത്യന്തം ആഹ്ലാദം ഉണ്ടാക്കും. തുല്യ നിന്ദാത്മസംസ്തുതി, തന്നെ ഒരാൾ നിന്ദിച്ചാലും സ്തുതിച്ചാലും മനസ്സ് നിശ്ചലം, രണ്ടിലും അയാൾ ആനന്ദിക്കുന്നു. ഒരാൾ നമ്മെ നിന്ദിച്ചാലും സ്തുതിച്ചാലും അതിൽ ആനന്ദിക്കാൻ പറ്റുമോ? ഇവയെ രണ്ടിനെയും കടന്നു പോയ ഒരാൾക്ക് ആനന്ദം അനുഭവിക്കാൻ ഒരു വിഷമവുമില്ല. മാനാപമാനയോ സ്തുല്യ തുല്യോ മിത്രാനിപക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീത സൗച്യതേ. ഗുണങ്ങളെ കടന്നുപോയവൻ എന്ന അദ്ദേഹത്തെയാണ് പറയുന്നത്. ആരെ? മാനാപമാനയോ സ്തുല്യ. മാനത്തിലും അപമാനത്തിലും ആരുടെ മനസ്സാണോ സ്ഥിരമായി നിൽക്കുന്നത്? തുല്യോ മിത്രാനിപക്ഷയോഹോ. ശത്രു മിത്രം രണ്ടു പേരെ കണ്ടാലും ഒരേ ഭാവം എന്ന് പറഞ്ഞാൽ രണ്ടും തുല്യം എന്ന് പറഞ്ഞാൽ രണ്ടും ബ്രഹ്മം. സർവാരംഭ പരിത്യാഗി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക്. സർവ ആരംഭ പരിത്യാഗി, അയാൾ എല്ലാ ആരംഭങ്ങളെയും പരിത്യജിച്ചിരിക്കുന്നു. ആരംഭം എന്ന് പറഞ്ഞാൽ ഇനിഷ്യേറ്റീവ്. അയാളായിട്ടൊരു കർമ്മം തുടങ്ങി വെക്കില്ല. ആരെങ്കിലും വന്ന് ആവശ്യപ്പെട്ടാൽ ചെയ്യണോ? ചെയ്യാം. എനിക്കായിട്ടൊന്നും ചെയ്യാനില്ല ഇവിടെ. ഞാനായിട്ട് ഒരു കാര്യത്തിന് മുൻകൈയെടുത്ത് ഒന്നും ചെയ്യില്ല. സർവാരംഭ പരിത്യാഗി ഗുണാതീത സൗച്യതേ, അങ്ങനെയുള്ള ആളിനെയാണ് ഗുണാതീതൻ എന്ന് പറയുന്നത്. മാം ച യോഗ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. അങ്ങനെയാണ് പ്രകരണം കൃഷ്ണൻ ഉപസംഹരിക്കുന്നത്. മാം ച യോ അവ്യഭിചാരേണ ഭക്തിയോഗേന, എന്നെ ആരാണോ വ്യഭിചരിക്കാത്ത ഭക്തിയോഗം കൊണ്ട്. ഇവിടെ വ്യഭിചരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? മാറി മാറിപ്പോവുക. ഇന്നിവിടെ ഇന്ന് കൃഷ്ണൻ, നാളെ ശിവൻ, മറ്റന്നാ ഗണപതി, അതിന്റെ അടുത്ത ദിവസം മുരുകൻ, അതിന്റെ അടുത്ത ദിവസം അയ്യപ്പൻ, അതിന്റെ അടുത്ത ദിവസം കാളിയോ മറുതയോ, ഇതൊക്കെയാണ്. എവിടുന്ന് എന്തെങ്കിലും ഒരു ഗുണം കിട്ടും? ഇങ്ങനെ നമ്മുടെ ഭക്തി വ്യഭിചരിക്കുകയാണ് ചെയ്യുന്നത്. പലതും തേടി തേടി പോകുന്നു, ഒന്നിലും ഒരു ഉറപ്പില്ല. ഇഷ്ടദേവത മാറിക്കൊണ്ടേയിരിക്കുന്നു. അത് അവ്യഭിചാരിണിയായ ഭക്തിയല്ല. അവ്യഭിചാരിണിയായ ഭക്തി എന്ന് പറഞ്ഞാൽ ഈ സർവേശ്വരനിൽ എല്ലാം സമർപ്പിച്ച് അദ്ദേഹം മാത്രമേ എന്നെ രക്ഷിക്കാനുള്ളൂ, കാരണം അത് മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പൊ അതിന് ശരണം പ്രാപിക്കാതെ അതിൽ നിന്ന് അന്യമായി വേറൊന്നിനെ എങ്ങനെ ശരണം പ്രാപിക്കും? അതിന് അന്യമായിട്ടൊന്നും ഇല്ലല്ലോ. ഇങ്ങനെ സർവത്ര ഏകത്വ ദർശനത്തിലൂടെ അതാണ് ശരിക്കുള്ള അവ്യഭിചാരമായ അവ്യഭിചാരിണിയായ ഭക്തി. ആ ഭക്തി യോഗം കൊണ്ട്, അതും ഒരു യോഗമാണ് എന്ന് പറഞ്ഞാൽ എന്താ, ചേർച്ച, ഈശ്വരനോട് കൂടെ ചേർന്ന് നിൽക്കുന്ന അവസ്ഥ. ആ ഭക്തി യോഗം കൊണ്ട് ആര് എന്നെ സേവിക്കുന്നുവോ സ ഗുണാൻ സമതീത്യ ഏതാൻ, അയാൾ ഈ ത്രിഗുണങ്ങളെ അതിവേഗം താണ്ടിക്കടക്കുന്നു, അയാൾ ബ്രഹ്മമായി തീരുന്നു. അചിരേണ ബ്രഹ്മഭൂയായ കൽപ്പതേ. ബ്രഹ്മമായി മാറുക തന്നെയാണ് ബ്രഹ്മജ്ഞാനം. ബ്രഹ്മജ്ഞാനി ബ്രഹ്മമായി തീരുന്നു എന്നാണ് ശാസ്ത്രങ്ങൾ പറയുന്നത്. അപ്പൊ ഇതാണ് നിസ്ത്രൈഗുണ്യമായ സ്ഥിതി. ഇനി നമുക്ക് ശുകാഷ്ടകത്തിന്റെ രണ്ടാമത്തെ പദ്യത്തിലേക്ക് കടക്കാം. ഹേംന കാര്യം ഹുതവഹഗതം ഹേമ ചൈവേദിയത്വത് ക്ഷീരേ ക്ഷീരം രസമിവരസേ തോയമേവാമ്പുമധ്യേ ഏവം സർവം സമരസഗതം തുമ്പദം തത്പദാർത്ഥേ നിസ്ത്രൈഗുണ്യേ പഥി വിചരത കോ വിധി കോ നിഷേധ. ഹേംന കാര്യം ഹുതവഹഗതം, സ്വർണത്തിന്റെ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞാൽ സ്വർണത്തിൽ ഉണ്ടായ നാമരൂപങ്ങളാണ് ആഭരണങ്ങൾ. മാല, വള, പൊലിസ്, അരഞ്ഞാണം, മോതിരം, ഇതെല്ലാം സ്വർണത്തിലുണ്ടായവയാണ്.
സ്വർണമെന്ന അടിസ്ഥാന വസ്തുവിനെ ആശ്രയിച്ചാണ് ഈ നാമരൂപങ്ങൾ നിലനിൽക്കുന്നത്. ആ സ്വർണ കാര്യങ്ങൾ അഗ്നിയിൽ നിക്ഷേപിക്കപ്പെട്ടാൽ, തീയിലിട്ടാൽ, ഹുതവഹഗതം, അഗ്നിയിൽ അവയെ ഈ നാമരൂപങ്ങളെ നിക്ഷേപിച്ചാൽ, ഹേമചൈവേദിയത്വത്, അതെല്ലാം സ്വർണമായി മാറും. അപ്പൊ നേരത്തെ സ്വർണമല്ലായിരുന്നോ? നേരത്തെയും സ്വർണമായിരുന്നു. ഈ നാമരൂപങ്ങൾ അത് സ്വർണമാണ് എന്നുള്ള അറിവിന് തടസ്സം സൃഷ്ടിച്ചു. ആ നാമരൂപങ്ങൾ അഗ്നിയിലിടുമ്പോ എല്ലാം കൂടെ ഉരുകി ഒന്നാവുമല്ലോ. അപ്പൊ അത് സ്വർണമാണെന്ന് കാണാൻ വിഷമമില്ല. ഇങ്ങനെ സ്വർണ കാര്യങ്ങളൊക്കെ അഗ്നിയിൽ നിക്ഷേപിക്കപ്പെടുമ്പോൾ സ്വർണം തന്നെ ആയിത്തീരുന്നത് പോലെ, സ്വർണം തന്നെയാണെന്ന് നമുക്ക് അനായാസേന മനസ്സിലാക്കാൻ കഴിയുന്നത് പോലെ, ഇനി വേറെ ഉദാഹരണം ഉണ്ടോ? ക്ഷീരേ ക്ഷീരം, പാലില് പാലൊഴിച്ചതുപോലെ, ഒരു ലിറ്റർ പാലില് ഒരു ഗ്ലാസ് പാലൊഴിച്ചു, രണ്ടും കൂടെ ചേർന്ന് ഒറ്റ പാല്, ഈ രണ്ടാമത് ഒഴിച്ച ഒരു ഗ്ലാസ് പാൽ അതിൽ നിന്ന് വേറെ തിരിച്ചെടുക്കാൻ പറ്റുമോ? ഇതെങ്ങനെ? ഇതുപോലെ ജീവൻ ബ്രഹ്മവുമായി ഏകീഭവിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിത്വത്തെ അതിൽ നിന്ന് വേർപെടുത്തി എടുക്കാൻ സാധ്യമല്ല. ആ ജീവൻ എന്നേക്കുമായി ബ്രഹ്മമായി മാറിക്കഴിഞ്ഞു. ക്ഷീരേ ക്ഷീരം രസമിവ രസേ, രസത്തിൽ രസം ചേർത്തതുപോലെ, സാമ്പാർ കഴിഞ്ഞു വരുന്ന രസമല്ല. എന്താണ് രസം? പുളിരസത്തോട് പുളിരസം ചേർത്താൽ, മധുരരസത്തോട് മധുരരസം ചേർത്താൽ, കയ്പിനോട് കയ്പ് ചേർത്താൽ, ഉപ്പുരസത്തോട് ഉപ്പുരസം ചേർത്താൽ, അവ ചേർന്ന് ഒന്നാവുന്നില്ലേ? അതാണ് രസമിവ രസേ. ഇനി തോയമേവാമ്പു മധ്യേ, വെള്ളത്തിൽ വെള്ളം ഒഴിച്ചാൽ ഈ രണ്ടാമതൊഴിച്ച വെള്ളം ആദ്യം ഉണ്ടായിരുന്ന വെള്ളത്തിൽ നിന്ന് നമുക്ക് വേർതിരിച്ചെടുക്കാൻ പറ്റുമോ? ചേർന്ന് ഒന്നായി പോവില്ലേ? ഇനി എങ്ങനെ അതിനെ പ്രത്യേകമാക്കി വേർതിരിക്കാൻ പറ്റും? സാധ്യമല്ല. ഏവം സർവം, ഇങ്ങനെ ഈ പറഞ്ഞ ഉദാഹരണങ്ങളിൽ എങ്ങനെയാണോ ആ ഐക്യം നമുക്ക് കാണാൻ കഴിയുന്നത്, ഏവം സർവം സമരസഗതം ത്വംപദം തത്പദാർത്ഥേ, നീ എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയും അവനവനെ പരാമർശിക്കാൻ ഉപയോഗിക്കുന്ന വാക്ക് ഞാൻ എന്നാണല്ലോ. ഞാൻ നിങ്ങളെ, നീ എന്ന് പറയുമ്പോ നിങ്ങൾ ഉള്ളിൽ മനസ്സിലാക്കുന്നത് എന്നെ, ഞാൻ എന്നാണ്. ആ ത്വംപദത്തിന്റെ ലക്ഷ്യാർത്ഥമാണ് ബ്രഹ്മം. വാച്യാർത്ഥം ലക്ഷ്യാർത്ഥം എന്ന് പറഞ്ഞ് രണ്ടെണ്ണം ഉണ്ട്. ലിറ്ററൽ മീനിങ്, വേർഡ് മീനിങ് അതാണ് വാച്യാർത്ഥം. ലക്ഷണാർത്ഥം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന അർത്ഥം എന്തോ അതാണ് ലക്ഷ്യാർത്ഥം അല്ലെങ്കിൽ ലക്ഷണാർത്ഥം. നീ തത് ത്വമസി, നീ അതാണ് എന്ന് പറയുമ്പോ ഈ അല്പനായ ഇന്ദ്രിയ മനോ ബുദ്ധി ശരീരങ്ങളോട് കൂടി ചേർന്നിരിക്കുന്ന ആ വ്യക്തിത്വത്തെ അല്ല ഋഷി സൂചിപ്പിക്കുന്നത്. ഈ ഉപാധികളിൽ നിന്ന് വിമുക്തമായിരിക്കുന്ന ആ കേവല ചൈതന്യം, തൽക്കാലം അതൊരു ശരീരത്തിൽ ഞാനെന്ന് അഭിമാനിച്ചുകൊണ്ട് കഴിയുന്നു, അതാണ് ത്വംപദത്തിന്റെ ലക്ഷ്യാർത്ഥം. ആ ത്വംപദത്തിന്റെ ലക്ഷ്യാർത്ഥവും തത്പദത്തിന്റെ, തത് എന്ന് പറഞ്ഞാൽ അത്, ബ്രഹ്മമെന്നർത്ഥം, ഇത് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം, അത് എന്ന് പറഞ്ഞാൽ ബ്രഹ്മം, അത് എന്ന് പറഞ്ഞാൽ അങ്ങ് ദൂരെയുള്ളത് എന്നല്ല, തൽക്കാലം നമ്മുടെ അനുഭവ മണ്ഡലത്തിൽ ഇല്ലാത്തത്, ഇത് എന്ന് പറഞ്ഞാൽ നമുക്ക് അഞ്ചിന്ദ്രിയങ്ങളിലൂടെയും മനസ്സിലൂടെയും കാണാൻ കഴിയുന്ന പ്രപഞ്ചം എന്നർത്ഥം. അതുകൊണ്ടാണ് ബ്രഹ്മത്തെ തത്പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ആ തത്പദത്തിന്റെ അർത്ഥം ബ്രഹ്മമാണ്, ത്വംപദത്തിന്റെ ലക്ഷ്യാർത്ഥവും ബ്രഹ്മമാണ്, ഇത് രണ്ടും ഒന്നാണ്, ഇവയുടെ ഐക്യത്തെയാണ് തത്വമസി മഹാവാക്യത്തിലൂടെ ഛാന്ദോഗ്യോപനിഷത്ത് വ്യക്തമാക്കി തരുന്നത്. ഉദ്ദാലകൻ ശ്വേതകേതുവിന് ഉപദേശിക്കുന്നതാണ് തത്വമസി ഒന്നല്ല, 9 പ്രാവശ്യം. ത്വംപദം തത്പദാർത്ഥേ, ഞാനെന്നുള്ള ആ വ്യക്തിത്വം തത്പദത്തിന്റെ അർത്ഥമായ ബ്രഹ്മത്തിൽ ലയിച്ചു ചേരുമ്പോൾ അത് മാത്രമേ ഉണ്ടാവൂ, ഈ ഞാൻ ഉണ്ടാവില്ല. ഞാൻ താനായി മാറും, അതല്ലേ ഇന്നലെ സ്വാമിജി പറഞ്ഞത്? ഞാൻ താനായി മാറും. താൻ എന്ന് പറഞ്ഞാൽ അത് ഞാനിന്റെ സ്പർശം പോലുമില്ലാത്തതാണ്, ഞാനിന്റെ അധിഷ്ഠാനമാണ് താൻ. ഞാൻ പോയാലും താൻ അവശേഷിക്കും, ഞാൻ പോയാലേ ആ താനിനെ സാക്ഷാത്കരിക്കാൻ സാധിക്കുകയും അവിടെ സാക്ഷാത്കരിക്കുന്ന ഒരു ഞാൻ വേറിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ത്രിഗുണരഹിതമായ പന്ഥാവിൽ സഞ്ചരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ സഞ്ചരിക്കുവിൻ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് വിധി എന്ത് നിഷേധം? യദ്വന്നത്യഃ സമരസഗതാഃ സാഗരത്വം പ്രപന്നാഃ
തദ്വജ്ജീവാഹ സമരസഗതാഹ സ്വസ്വരൂപം പ്രപന്നാഹ വാചാതീതേ സമരസഗതേ സച്ചിദാനന്ദരൂപേ നിസ്ത്രൈഗുണ്യേ പഥി വിചരതാ കോ വിധിഃ കോ നിഷേധഃ. ഇനിയും ആ ഐക്യത്തിന് ഉദാഹരണങ്ങൾ പറയുകയാണ്. യദ്വന്നദ്യഃ സമരസഗതാഹ സാഗരത്വം പ്രപന്നാഹ. നദികൾ സമുദ്രത്തിൽ ചേരാറുണ്ടല്ലോ. ഏത് നദിയുടെയും അന്തിമ ലക്ഷ്യം സമുദ്രമാണ്. സമുദ്രത്തിൽ ചെന്ന് ചേരാത്ത ഒരൊറ്റ നദിയുമില്ല. എന്തുകൊണ്ട്? ഈ നദീജലം സമുദ്രത്തിൽ നിന്ന് ആവിയായി പൊന്തിയതാണ്. ആ തുടങ്ങിയിടത്ത് വന്നേ എത്തിയേ പറ്റൂ. ഇത് പ്രപഞ്ച നിയമമാണ്. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തെ ചാക്രികം ചാക്രികം സൈക്ലിക് എന്ന് പറയുന്നത്. എന്തും തുടങ്ങിയിടത്ത് വന്നെത്തും. ഇപ്പൊ സർക്കുലറാണ് തിരുവല്ല കരിമം സർക്കുലർ, കരിമം തിരുവല്ല സർക്കുലർ. വേറെ ഏതെങ്കിലും സർക്കുലർ ഉണ്ടോ എന്നറിയില്ല. കരമന കുളത്തറ സർക്കുലറോ അങ്ങനെ എന്തോ ഒന്നോ ഉണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോ എന്നറിയില്ല. എന്താ തുടങ്ങിയിടത്ത് അവസാനിക്കുന്നു എന്നാണ്. ഈ നദികളൊക്കെ സാഗരമായി തീരുന്നു. എപ്പോ? സാഗരത്തിൽ പതിക്കുമ്പോൾ. അങ്ങനെ സാഗരത്തിൽ ചേർന്നു കഴിഞ്ഞാൽ നദികൾക്ക് അവരുടേതായ പേരോ രൂപമോ ഇല്ല. നദിയിൽ പതിച്ചു കഴിഞ്ഞ ഗംഗ, പിന്നെ ഗംഗ എന്ന പേരിൽ അറിയപ്പെടില്ല കടൽ. ആ ജലത്തെ ഗംഗാജലം എന്നും പറയാൻ പറ്റില്ല, കടൽ വെള്ളം. അപ്പൊ അങ്ങനെ വേർതിരിച്ചെടുക്കാൻ പറ്റാത്ത ഐക്യത്തെ പ്രാപിക്കുന്നു. വിപ്ലവം, റെവല്യൂഷൻ. അവനവന്റെ ഉള്ളിൽ റെവല്യൂഷൻ ഉണ്ടാകാത്തതാണ് ഈ ലോകത്തുണ്ടാകാൻ പോകുന്നത്. ഈ ലോകത്തെ വിപ്ലവം ഉണ്ടാക്കി ആരെങ്കിലും ഇതിനെ മാറ്റിമറിച്ചിട്ടുണ്ടോ? അവതാര പുരുഷന്മാർ വന്നു, ലോകം അതുപോലെ ഉണ്ട്. ഒരു ഗുണവും കിട്ടിയിട്ടില്ല. പട്ടിയുടെ വാല് പോലെയാണെന്നാണ് വിവേകാനന്ദ സ്വാമികൾ പറയുന്നത്. പട്ടിയുടെ വാല് പോലെ വളഞ്ഞേ ഇരിക്കും. ആദ്യം അവനവന്റെ ഉള്ളിലെ വളവ് നിവർത്തണം. എന്താണ് വളവ്? രണ്ട് സത്യം എന്നുള്ളത്. ദ്വൈതം സത്യമാണെന്നുള്ള വിചാരമാണ് ഓരോ വ്യക്തിയിലും ഉള്ളിലുള്ള സൂക്ഷ്മമായ വളവ്. ആ വളവ് മാറ്റിയെടുക്കാൻ ശ്രമിക്കാതെ ലോകത്തെ നന്നാക്കിയത് കൊണ്ട് ലോകത്തിനും പ്രയോജനമില്ല, വ്യക്തിക്കും പ്രയോജനമില്ല. ഇത് നന്നാവില്ല. നന്നാവില്ല എന്ന് അറിഞ്ഞുകൊണ്ട് നന്നാക്കൂ. എന്റെ വാക്കല്ല, ബാലകൃഷ്ണൻ നായർ സാറിന്റെ വാക്ക്. ഞാൻ എന്തോ പുതിയതായിട്ട് ഇവിടെ ആശയങ്ങൾ അവതരിപ്പിക്കുകയാണെന്നൊന്നും ആരും വിചാരിക്കണ്ട. ഒക്കെ എരുന്ന് കിട്ടിയതാ, എരുന്ന് കിട്ടിയതാ. പിച്ചച്ചട്ടി എടുത്ത് കൊണ്ടുപോയി, അതുകൊണ്ട് കുറെയൊക്കെ നേടാൻ കഴിഞ്ഞു. നദികൾ എങ്ങനെയാണോ അവരുടെ നാമരൂപങ്ങളെ ത്യജിച്ച് സാഗരവുമായി ഒന്നായി ചേരുന്നത്, തദ്വജ്ജീവാഹ സമരസഗതാഹ സ്വസ്വരൂപം പ്രപന്നാഹ. ഇത്രയും കാലത്തിനിടയ്ക്ക് എത്ര ജീവന്മാർ ബ്രഹ്മത്തിൽ ലയിച്ചു ചേർന്നിട്ടുണ്ടാവും? വല്ല കണക്കുമുണ്ടോ? ജീവൻ മുക്തന്മാരുടെ ലിസ്റ്റില് കുറച്ച് പേര് നമുക്ക് കണ്ടെത്താം. കുറെ പേരുകളുണ്ടാവും, പേരില്ലാത്ത എത്രയോ പേര്. കാരണം ഈ പ്രപഞ്ചം ഇത്ര കാലമായി ഉണ്ടായിട്ട് യുഗയുഗങ്ങളായി നിലനിൽക്കുന്ന ഒന്നാണല്ലോ. അപ്പൊ എത്ര ജീവന്മാർ ഈ ബ്രഹ്മത്തിൽ ലയിച്ചു ചേർന്നാലും ബ്രഹ്മത്തിന് കൂടുതൽ കുറവില്ല. എന്തുകൊണ്ട്? ഈ ജീവഭാവം തന്നെ കള്ളം. ഇല്ലാത്തത് ബ്രഹ്മത്തോട് ലയിച്ചു ചേർന്നാൽ ബ്രഹ്മം വണ്ണം വയ്ക്കും, വലുതാവും, പെരുകും. പക്ഷെ ആ വാക്കിന്റെ അർത്ഥം പ്രപഞ്ചമായി പെരുകി കാണപ്പെടുന്ന സത്യം ബ്രഹ്മം. മായയിലൂടെ ശരിക്ക് പെരുകാനൊന്നുമില്ല. അതില്ലാത്ത സ്ഥലത്ത് വേണ്ടേ അത് പെരുകാൻ. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഒരു സത്യം അത് വീർക്കോ വലുതാവോ പെരുകോ സാധ്യമല്ല. ഇങ്ങനെ ജീവന്മാർ ബ്രഹ്മവുമായി സമരസത്തെ പ്രാപിക്കുന്നു, അതുമായി ചേർന്ന് ഇഴുകിച്ചേരുന്നു, ഒന്നായിത്തീരുന്നു. സ്വസ്വരൂപം പ്രപന്നാഹ. ജീവൻ ബ്രഹ്മത്തോട് ലയിക്കുന്നു. ബ്രഹ്മത്തിൽ ലയിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? താൻ ബ്രഹ്മമാണെന്ന് തിരിച്ചറിയുന്നു. ഈ തിരിച്ചറിവ് മാത്രമേ നമുക്ക് നേടാനുള്ളൂ. അത് തന്നെയാണ് ബ്രഹ്മപ്രാപ്തി. ഇപ്പൊ ഞാൻ ജീവനാണ് എന്നൊരു വിചാരമുണ്ട്, ആ ധാരണ മാറണം. ഞാൻ ബ്രഹ്മമാണ് എന്നുള്ള ധാരണ നാൾക്ക് നാൾ ഉറച്ച് അതങ്ങോട്ട് ബോധ്യപ്പെടണം. ഇതായിരിക്കണം നമ്മുടെ സാധനയുടെ ലക്ഷ്യം. വാചാതീതേ സമരസഗതേ സച്ചിദാനന്ദരൂപേ. ആ ബ്രഹ്മം എങ്ങനെയുള്ളതാണ്? വാക്കുകൾക്ക് അതീതമാണ്, എന്നാൽ സർവത്ര സമമായി നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇന്ന സ്ഥലത്ത് കൂടുതൽ, ഇന്ന സ്ഥലത്ത് കുറവ്, അങ്ങനെയൊന്നുമില്ല. ഉപ്പുമാവിൽ ഉപ്പിട്ട പോലെയല്ല. ചില സ്ഥലത്ത് കൂടിയിരിക്കും, എത്ര
ഇളക്കിയാലും ചില സ്ഥലങ്ങളിൽ കൂടുതലായിരിക്കും, ചില സ്ഥലത്ത് കുറവായിരിക്കും. അങ്ങനെയല്ല, കാരണം അതിസൂക്ഷ്മമാണ്. സ്ഥൂലതയിലാണ് ഏറ്റക്കുറച്ചിൽ. ആകാശം ഇന്ന സ്ഥലത്ത് കൂടുതൽ, ഇവിടെ കൂടുതൽ, പുറത്ത് കുറവ് ആരും പറയാറില്ലല്ലോ. സൂക്ഷ്മത എന്ന് പറഞ്ഞാൽ തന്നെ തുല്യത എന്നാണ് അർത്ഥം. എന്നും സമമായി നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെ ആ സമസ്ഥിതിയിലെത്തിയ ജീവന്മാർ ബ്രഹ്മവുമായി ഏകീഭവിക്കുന്നു. ഏതാണ് ആ ബ്രഹ്മം? സച്ചിദാനന്ദ രൂപേ സത്ത ചിത്ത ആനന്ദം. സത്ത എന്ന് പറഞ്ഞാൽ നാശമില്ലാത്ത സ്ഥിതി, ചിത്ത എന്ന് പറഞ്ഞാൽ അറിവ് ബോധം, ആനന്ദം സുഖം, വിഷയസുഖങ്ങളല്ല, വിഷയസുഖങ്ങളെയൊക്കെ അതിവർത്തിക്കുന്ന അതീന്ദ്രിയമായ സുഖം, അതാണ് ആനന്ദം. ആ മാർഗത്തിൽ, അങ്ങനെയുള്ള ആ ത്രിഗുണരഹിതമായ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്ക് വിധി എന്ത്, നിഷേധമെന്ത്? വേദങ്ങളെ വ്യസിച്ച് വേദവ്യാസ മഹർഷിയുടെ മകനാണെന്ന് പറയുന്നത് എന്നുള്ളത് നിങ്ങൾ മറക്കരുത്. വേദവ്യാസൻ വ്യസിക്കുക എന്ന് പറഞ്ഞാൽ വിഭജിക്കുക. പഠന സൗകര്യത്തിനായി ഒന്നായിരുന്ന ആ അറിവിന്റെ ഭണ്ഡാരത്തെ നാലായി വിഭജിച്ചു. ഋക്ക്, യജുസ്, സാമം, അഥർവം. ഇദ്ദേഹം പറയുന്നത് വേദങ്ങളെ കവച്ചു വെക്കൂ എന്നാണ്. മകനെ, അച്ഛൻ വിഭജിച്ചു, ഞാൻ ഒന്നിൽ കൊണ്ട് ചെന്ന് എത്തിക്കാൻ ശ്രമിക്കുന്നു. ഒന്നായിരുന്ന അറിവിനെ നാലായിട്ട് വിഭജിച്ചു, അതാണ് അച്ഛൻ ചെയ്തത്. ഞാൻ ഒന്നിനെ പ്രകടമാക്കാൻ, പ്രഖ്യാപിക്കാൻ, നിലനിർത്താൻ വന്നവനാണ്. ഈ ശുഗന്റെ ശരിക്കുള്ള മഹത്വം മനസ്സിലാക്കണമെങ്കിൽ ഭാഗവതം വായിച്ചു. പരീക്ഷത്തിന് ആരാ ഈ ഭാഗവതം ഉപദേശിക്കുന്നത്? ശുഗമഹർഷി. അവസാനം പൊന്നാണയും പാരിതോഷികവും ഒക്കെ വാങ്ങിച്ചോണ്ടാണോ മഹർഷി അവിടുന്ന് യാത്രയായത്? അല്ല. എങ്ങനെ ആരും പറയാതെ ഒരു മുന്നറിയിപ്പും കൂടാതെ വന്നുവോ, അതുപോലെ എങ്ങോട്ട് പോകുന്നു എന്ന് പോലും പറയാതെ ആ മഹർഷി അപ്രത്യക്ഷനായി നടന്നു നീങ്ങി. കാരണം അതൊന്നും രേഖപ്പെടുത്താൻ ഈ പാരിതോഷികങ്ങൾ പൊന്നാടയൊന്നും വായിക്കാൻ സുഖമഹർഷിയുടെ ഉള്ളിൽ ഒരു ഞാൻ ഇല്ലായിരുന്നു. അതുകൊണ്ട് എവിടെ നിന്ന് വന്നു എന്ന് പറഞ്ഞില്ല, എങ്ങോട്ട് പോകുന്നു എന്നും പറഞ്ഞില്ല. വന്നു, കൃത്യം നിർവഹിച്ചു, ഭംഗിയായി നിർവഹിച്ചു യാത്രയെ. കസ്ത്വം കോഹം കൈഹ ഭഗവാൻ കോയമത്ര പ്രപഞ്ച സ്വാന്തർവേദ്യേ ഗഗന സദൃശേ പൂർണതത്വ പ്രകാശേ ആനന്ദാഖ്യേ സമരസഘനേ ബാഹ്യമന്തർവിലീനേ നിസ്ത്രൈഗുണ്യേ പഥി വിചരത കോ വിധി കോ നിഷേധ. വിചാരമാർഗത്തെയാണ് ഇവിടെ പറയുന്നത്. കസ്ത്വം കോഹം, നീ ആര്, ഞാനാര്? ചിന്തിക്കണം. നീ ഒരു മനുഷ്യൻ, ഞാനും അതുപോലെ ഒരു മനുഷ്യൻ. നിന്റെ പേരിന്നത്, എന്റെ പേരിന്നത്, അതുകൊണ്ട് പ്രയോജനമില്ല. ഈ വ്യക്തിയുടെ ഉള്ളിൽ, രണ്ട് ശരീരങ്ങളുടെയും ഉള്ളിൽ ഞാൻ അഭിമാനിക്കുന്ന അതെന്താണ്? അത് ഒന്നോ രണ്ടോ? ചിന്തിക്കണം. കസ്ത്വം കോഹം, നീ ആരാണ്, ഞാനാരാണ്? കൈഹ ഭഗവാൻ, നമ്മൾ രണ്ടുപേരെ ആരാധിക്കുന്ന ഒരു ഭഗവാൻ ഈശ്വരതത്വം ഉണ്ടല്ലോ, അദ്ദേഹം ആരാണ് അല്ലെങ്കിൽ എന്താണ്? പോരാ, കോയമത്ര പ്രപഞ്ച, ഞാൻ ഈ വന്ന് ജനിച്ചുവല്ലോ. ലോകം, പ്രപഞ്ചം, ഇതെന്താണ് വാസ്തവത്തിൽ? പ്രപഞ്ചത്തിൽ വസിക്കുന്നു, ജീവിക്കുന്നു, വ്യവഹരിക്കുന്നു, ഇതെന്താണെന്ന് മാത്രം ആരും ചിന്തിക്കുന്നില്ല. ഈ പ്രപഞ്ചമൊക്കെ മാഞ്ഞു പോകുന്ന ഒരവസ്ഥയാണല്ലോ. ദിവസേന നാം അനുഭവിക്കുന്ന ഉറക്കം, സുഷുപ്തി, എവിടെ ഇത്? അല്ല, അത് ഞാൻ ഉറങ്ങിപ്പോയി. എടോ, ഒരു കാര്യം മനസ്സിലാക്കണം, തന്റെ ഒരു വ്യക്തിയുടെ ഉറക്കം കൊണ്ട് ഈ മഹത്തായ പ്രപഞ്ചം മുഴുവൻ തുടച്ചു നീക്കപ്പെടുന്നു. അപ്പൊ ആ പ്രപഞ്ചമോ മേലെ, അതിനെ തുടച്ചു നീക്കിയ താനോ മേലെ ആലോചിക്കുന്നില്ല മനുഷ്യൻ. അവന്റെ ബുദ്ധിയെ, അവന്റെ വിവേക ശക്തിയെ അവൻ എന്നോ പണയപ്പെടുത്തി കഴിഞ്ഞു. എന്നിട്ട് കേമനാണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞു നടക്കുന്നുണ്ട്. അതാണ് അറിഞ്ഞുകൂടാത്തവൻ. മണ്ടനാണെങ്കിൽ മണ്ടനെ പോലെ ജീവിക്കണം, താൻ കേമനാണെന്ന് അഹങ്കരിക്കരുത്, ഒന്നും അറിയില്ല. ഇതൊക്കെ ചിന്തിക്കണം. ഞാനാര്, നീയാര്, ഈശ്വരൻ എന്ത്, ഈ പ്രപഞ്ചം എന്ത്? സ്വാന്തർവേദ്യേ ഗഗന സദൃശേ പൂർണതത്വ പ്രകാശേ. അവനവന്റെ ഉള്ളിൽ അറിയപ്പെടേണ്ടതാണ് ഈ ആത്മതത്വം. അതിന്റെ തന്നെ പ്രകടനങ്ങളാണ് മുകളിൽ പറഞ്ഞതല്ല എന്ന് പറഞ്ഞാൽ, ഞാൻ, നീ, ഈശ്വരൻ, പ്രപഞ്ചം, ഇതെല്ലാം ഒരേ സത്യവസ്തുവിന്റെ പ്രകടനങ്ങൾ മാത്രം. ഈ സത്യം, ആ ഏകമായ സത്യം അവനവന്റെ ഉള്ളിൽ സാക്ഷാത്കരിക്കപ്പെടേണ്ടതാണ്. അത് ആകാശം പോലെ വ്യാപ്തിയുള്ളതാണ്.
പൂർണതത്വ പ്രകാശേ, പൂർണമായ ഒരു തത്വമാണ്, അതിന്റെ പ്രകാശത്തിൽ വേണം അതിനെ കണ്ടെത്താൻ. അല്ലാതെ എന്റെ പ്രയത്നം കൊണ്ട് അതിനെ അങ്ങ് പിടിച്ചെടുത്ത് കളയാം, സാധന അനുഷ്ഠിച്ച് പലതും ചെയ്ത് അതിനെ പിടിച്ചെടുത്ത് കളയാം എന്ന് വിചാരിച്ചാൽ അങ്ങേയറ്റത്തെ വിഡ്ഢി എന്ന്. ആനന്ദഖേ സമരസഹനേ, ആനന്ദമെന്ന പേരോടുകൂടിയതും സാന്ദ്രമായി എന്നും നിറഞ്ഞു നിൽക്കുന്നതുമായ ആ സത്യം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ എന്ത് സംഭവിക്കും? ബാഹ്യമന്തർവിലീനേ, പുറമെന്നുള്ളത് ഉള്ളിൽ ഒടുങ്ങും. അതെന്താണ് പുറമെന്നുള്ളത് ഉള്ളിൽ ഒടുങ്ങുമെന്ന് പറഞ്ഞാൽ, പുറത്തെന്താ? പ്രപഞ്ചം. ഒരർത്ഥത്തിൽ നമ്മുടെ ശരീരം പോലും നമുക്ക് പുറത്താണ്, അതിന്റെ ഉള്ളിലാണ് ഞാനെന്നുള്ള അനുഭവം. ആ പുറമെന്നുള്ളത് അകത്തിലൊടുങ്ങും, ഉള്ളിലൊടുങ്ങും എന്ന് പറഞ്ഞാൽ അതിന്റെ മിഥ്യാത്വം ബോധ്യമാകും. ദൃശ്യം ദ്രഷ്ടാവിന് പറ്റിയ ഒരു അമളിയാണ്, അബദ്ധമാണ് എന്ന് മനസ്സിലാകും. അങ്ങനെ സാക്ഷാത്കരിക്കുമ്പോൾ നിസ്ത്രൈഗുണ്യമായ പദത്തിൽ പന്താവിൽ സഞ്ചരിക്കുന്നു എന്ന് പറയും. അങ്ങനെ സഞ്ചരിക്കുന്നവർക്ക് വിധിനിഷേധങ്ങളുണ്ടോ? അങ്ങനെയുള്ള മഹാത്മാക്കളെ തളച്ചിടാൻ കർമ്മകാന്ഡ വേദഭാഗങ്ങൾക്ക് ശക്തിയില്ല. താൻ ഇന്നത് ചെയ്യണം, കർമ്മകാന്ഡ വേദഭാഗം, ഇത് ഈശ്വരവാണിയാണ്, ഇത് അനുഷ്ഠിച്ചേ പറ്റൂ, ഇത് ചെയ്യാതിരിക്കരുത്, നീ ഇന്നിന്നത് ചെയ്യണം, ഇന്നിന്നത് ചെയ്യരുത്. ജീവൻ മുക്തനെ ഈ വിധി നിഷേധങ്ങൾ ബാധകമല്ല. കാരണം ജീവൻ മുക്തൻ ബ്രഹ്മമാണ്, ബ്രഹ്മത്തിന്റെ അല്ലെങ്കിൽ ഈശ്വരന്റെ വാണിയാണ് വിധി നിഷേധങ്ങൾ. ഈ വിധി നിഷേധങ്ങൾ ഈശ്വരന് ബാധകമാകുമോ? ഈശ്വരന് ബാധകമാകുന്നില്ലെങ്കിൽ ആത്മജ്ഞാനിക്കും ബാധകമല്ല. എന്തുകൊണ്ടാണ് ഈ വിധി നിഷേധങ്ങൾ ഒരു ജീവൻ മുക്തന് അല്ലെങ്കിൽ ഒരു തത്വദർശിക്ക് ബാധകമല്ല എന്ന് പറയുന്നത്? നമുക്ക് ട്രാഫിക് സിഗ്നലുകൾ ഉണ്ടല്ലോ റോഡിൽ, ട്രെയിനിന്റെ മാർഗത്തിലും ട്രാഫിക് സിഗ്നലുകളുണ്ട്, പച്ച, ചുവപ്പ്, മഞ്ഞ. ക്രമം അതാണെന്ന് എനിക്കറിയില്ല, ശ്രദ്ധിച്ചിട്ടുമില്ല. ഈ മൂന്ന് നിറങ്ങളാണ് ട്രാഫിക് സിഗ്നലുകൾ ഉള്ളത്. ഈ നിയമങ്ങൾ പാലിച്ച് വേണം ഒരാൾ വാഹനം ഓടിക്കാൻ. ഈ നിയമങ്ങൾ, പച്ച വന്നാൽ പോകാം, ചുവപ്പ് വന്നാൽ നിൽക്കണം, മഞ്ഞ വന്നാൽ പോകാൻ തയ്യാറാകണമെന്നോ അല്ലെങ്കിൽ മഞ്ഞ കണ്ടാൽ അടുത്ത ചുവപ്പ് വരാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ഡ്രൈവിംഗ് ഒന്നും അറിയാത്തതുകൊണ്ട്, വണ്ടി ഒന്നും ഓടിക്കാത്തതുകൊണ്ട് ഇതൊന്നും വലിയ പിടിയില്ല. എന്നാലും താൻ വണ്ടിയിലല്ലേ പോണത് നോക്കിക്കൂടെ എന്ന് പറഞ്ഞാൽ ഇതുവരെ നോക്കിയിട്ടില്ല, അത്രയേ ഉള്ളൂ. അപ്പൊ ഈ നിയമങ്ങൾ, ഈ സിഗ്നൽ ലൈറ്റുകൾ റോഡിലൂടെ ഓടുന്ന വാഹനങ്ങൾക്കാണ്, ആകാശത്തൂടെ പറക്കുന്ന വിമാനത്തിന് ഈ നിയമം ബാധകമല്ല. ഭൂമിയിലെ ഒരു സിഗ്നൽ ലൈറ്റിൽ ചുവപ്പ് നിറം വന്നു കഴിഞ്ഞാൽ ഫ്ലൈറ്റിന്റെ പൈലറ്റ് അത് നിർത്തുവോ? വണ്ടി അവിടെ നിർത്തുവോ? റോഡിലൂടെ പോകുന്ന വണ്ടികൾക്കാണ് ഈ ട്രാഫിക് സിഗ്നൽ, ആ നിയമവും മറ്റും. റോഡിലൂടെ സഞ്ചരിക്കുന്നവർക്കാണ്, ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന ഹെലികോപ്റ്ററിനും വിമാനത്തിനും റോഡിലുള്ള സിഗ്നലുകൾ ബാധകമല്ല. അതുപോലെയാണ് ഈ ജീവൻ മുക്തന്മാരുടെ സ്ഥിതി. വ്യക്തിബോധമുള്ളവർക്കാണ് വിധി നിഷേധങ്ങൾ. വ്യക്തിബോധത്തെ അതിക്രമിച്ച് ബ്രഹ്മസ്ഥിതിയിൽ കഴിയുന്നവർക്ക് ഒരു വിധി നിഷേധങ്ങളും ബാധകമല്ല. കാര്യാകാര്യം കിമപി ച തഥാ കിമപി ന തഥാ നൈവ കർത്തൃത്വമാസ്തേ ജീവൻ മുക്തസ്ഥിതിമിഹ ഗതോ ദഗ്ധവസ്ത്രാവഭാസഃ ഏവം ദേഹേ പ്രചലിതതയാ ദൃശ്യമാനോപി മുക്തോ നിസ്ത്രൈഗുണ്യേ പഥി വിചരതാ കോ വിധിഃ കോ നിഷേധഃ കാര്യാകാര്യം കിമപി ന. കർത്തവ്യം അകർത്തവ്യം, ചെയ്യാനുള്ളത് ചെയ്യേണ്ടാത്തത്, ഈ വ്യത്യാസമില്ല ആർക്ക്? ജീവൻ മുക്തന്, ഒരു ആത്മജ്ഞാനിക്ക്. എന്ന് വെച്ച് അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുമെന്നാണോ അർത്ഥം? ചെയ്യണം എന്ന് ധർമ്മശാസ്ത്രങ്ങൾ പറയുന്നതിനെ അദ്ദേഹം ചെയ്യാതിരിക്കുമോ? ഇല്ല. പക്ഷെ ഉള്ളിൽ ഇത് ചെയ്യണം, ഇത് ചെയ്യണ്ട, ഇത് ധർമ്മം, ഇത് അധർമ്മം, ഈ ഭേദമില്ല, ഒക്കെ ബ്രഹ്മം. അങ്ങനെ കാര്യവുമില്ല, അകാര്യവുമില്ല. തഥാ നൈവ കർത്തൃത്വമാസ്തേ, ഞാൻ കർത്താവാണ്, ഒരു കർമ്മം ചെയ്യുന്നവനാണ് എന്നുള്ള വിചാരവും ഉള്ളിലില്ല. ജീവൻ മുക്തസ്ഥിതി മഹഗതോ, അവർ ജീവൻ മുക്തസ്ഥിതിയെ പ്രാപിച്ചിരിക്കുന്നു, ജീവൻ മുക്തരാണ് അവർ. ഏതുപോലെയാണ് അവരുടെ സ്ഥിതി? ദഗ്ധ വസ്ത്രാവഭാസ, കത്തിക്കരിഞ്ഞ ഒരു വസ്ത്രം പോലെ. വസ്ത്രം കത്തിക്കരിഞ്ഞാൽ ആ വസ്ത്രത്തിലുള്ള നൂലിഴകളും അതിലുള്ള കുറികളും എല്ലാം അതുപോലെ ഇരിക്കും, തൊട്ടാൽ പൊടിഞ്ഞു പോകും. എ ബേൺഡ് ക്ലോത്ത്, തോർത്തുപോലെ ഇരിക്കും,
ആ വരിയും കുറിയും ഒക്കെ അതിനകത്തുണ്ട്, നൂലിഴകളും വ്യക്തമായിട്ട് കാണാം. പക്ഷെ നൂല് വലിയ വസ്ത്രവുമില്ല, വെറും ചാമ്പൽ എന്ന് പറഞ്ഞാൽ എന്താ, വ്യക്തിത്വം, ശരീരം, മനസ്സ്, ബുദ്ധി ഇവയൊക്കെ ഒരു ജീവൻ മുക്തന് ഉള്ളതായി ചുറ്റുമുള്ളവർക്ക് തോന്നും, അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഇതൊന്നുമില്ല. കത്തിക്കരിഞ്ഞ വസ്ത്രം പോലെയാണ് അദ്ദേഹത്തിന്റെ സ്ഥിതി. ഏവം ദേഹേ പ്രചലിതതയാ ദൃശ്യമാനോപി മുക്ത. ഇങ്ങനെ ഒരു ജീവൻ മുക്തൻ തന്റെ ശരീരത്തെ വെച്ചുകൊണ്ട് പല കർമ്മങ്ങളും അനുഷ്ഠിച്ചാലും സംസാരിച്ചാലും ആഹാരം കഴിച്ചാലും തത്വോപദേശം നൽകിയാലും രോഗം വന്ന് നിലവിളിച്ചാലും തറയിൽ കിടപ്പുരുണ്ടാലും അദ്ദേഹത്തിന്റെ ബ്രഹ്മനിഷ്ഠയ്ക്ക് ഒരു പോറല് പോലും നിൽക്കുന്നില്ല. നീരോഗ ഉപമിഷ്ടോവാ രുഗ്ണോവാ വിരുദ്ധൻ ഭൂമി. പഞ്ചദശയിൽ വിദ്യാരണ്യ സ്വാമികൾ പറയുന്നതാണ്, ഒരു ജ്ഞാനി എങ്ങനെ വേണമെങ്കിലും ശരീരം ത്യജിച്ചോളട്ടെ, പലരും കുളിക്കാറങ്ങുമ്പോ വെള്ളം അടിച്ചോണ്ട് പോവുകയാണ്. അവര് വെള്ളം അടിച്ചല്ല, വെള്ളം അടിച്ചോണ്ട് പോയി. അതൊക്കെ നേരെ പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിലേ ആൾക്കാരെ തെറ്റിദ്ധരിക്കും. വെള്ളപ്പൊക്കത്തിൽ, ശക്തമായ ജലപ്രവാഹത്തിൽ പലരുടെയും ശരീരം, രാമതീർത്ഥ സ്വാമികളെ പോലെയുള്ള മഹാത്മാക്കളുടെ ശരീരം ആ ഒഴുകിപ്പോയി എന്നാണ്. രോഗം ഇല്ലാതെ ആരോഗ്യത്തോടുകൂടെ കസേരയിൽ ഇരിക്കുമ്പോ ശരീരം വീഴട്ടെ, അല്ലെങ്കിൽ രോഗം വന്ന് കിടന്ന കിടപ്പിൽ ശരീരം പതിക്കട്ടെ, അതുമല്ലെങ്കിൽ കഠിനമായ വേദന കൊണ്ട് തറയിൽ കിടന്ന് ഉരുളുമ്പോൾ പ്രാണൻ അകലട്ടെ, ജ്ഞാനിക്ക് അതൊന്നും പ്രശ്നമേയല്ല. ദേഹം ചലിക്കുന്നതായി കാണപ്പെട്ടാലും ജീവൻ മുക്തന്റെ ഉള്ളിൽ ചലനത്തിന്റെ കണിക പോലുമില്ല, അയാൾ മുക്തൻ തന്നെയാണ്, ബ്രഹ്മം തന്നെയാണ്. ഇതാണ് ത്രിഗുണരഹിതമായ മാർഗം. ആ മാർഗത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുവിൻ, നിങ്ങളെ വിധിനിഷേധങ്ങൾ തീണ്ടുകയില്ല. പലർക്കും പേടിയാണ്, വേദത്തിൽ അത് പറഞ്ഞിരിക്കുന്നു, ഇത് പറഞ്ഞിരിക്കുന്നു, ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, എന്റെ ജീവിതം, ഞാൻ മരിച്ചതിന് ശേഷം നരകത്തിൽ പോകുമോ, ഇങ്ങനെയൊക്കെ ബേജാറാകുന്ന സമയത്ത് അല്പം തത്വവിചാരം ചെയ്തുകൂടെ മനുഷ്യ, അങ്ങോട്ട് പോരുത്, ഇങ്ങോട്ട് പോരുത്, അവിടെ പോയാ ധർമ്മം, ഇവിടെ പോയാ അധർമ്മം, ധർമാധർമ്മങ്ങൾ പാലിക്കേണ്ട നല്ല ഈ പറയുന്നതിന്റെ അർത്ഥം അത് നമ്മുടെ മനസ്സിന്റെ സ്വസ്ഥത നശിപ്പിക്കരുത്. ഉള്ളിൽ ബ്രഹ്മം മാത്രമേ ഉണ്ടാകൂ, ധർമാധർമ്മ ചിന്തകൾ പാടില്ല, കാരണം അത് നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കും. ദൃഷ്ട്വാ സർവം പരമമൃതം സ്വപ്രകാശൈകരൂപം ഉദ്ധ്വാത്മാനം വിമലമചലം സച്ചിദാനന്ദരൂപം ബ്രഹ്മാധാരം സകല ജഗതാം സാക്ഷിണം നിർവിശേഷം നിസ്ത്രൈഗുണ്യേ പഥി വിചരത കോ വിധി കോ നിഷേധ. പ്രപഞ്ചത്തെ മുഴുവൻ കണ്ടവരാരുമില്ല, നമ്മൾ ഇതിന്റെ ഒരു ചെറിയ അംശത്തെ മാത്രമേ കാണൂ. പക്ഷേ അവിടെയുള്ള അനേകം നാമരൂപങ്ങളെ കണ്ടിട്ട് അതെല്ലാം പരമവും അമൃത സ്വരൂപവുമായ ബ്രഹ്മമാണ് എന്നങ്ങ് തീരുമാനിക്കണം. സ്വപ്രകാശൈക രൂപം, തന്റെ തന്നെ പ്രകാശത്തിലാണ് ഈ പ്രപഞ്ചം പ്രകാശിക്കുന്നത്, അതിനെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലെങ്കിൽ എനിക്കതില്ല. ഇങ്ങനെ തന്നെയാണ് ഓരോ വ്യക്തിയുടെയും സ്ഥിതി. ഈ വ്യക്തികളൊന്നും ഈ പ്രപഞ്ചത്തെ രേഖപ്പെടുത്തുന്നില്ലെങ്കിൽ ഈ പ്രപഞ്ചം ആർക്കുണ്ട്? പ്രപഞ്ചത്തിന് പ്രപഞ്ചമില്ലല്ലോ. എന്തുകൊണ്ട്? അത് ജഡമാണ്, എന്നിലെ ബോധമാണ് ഈ പ്രപഞ്ചത്തെ ഉണ്ടെന്നറിയുന്നത്. അപ്പോ അത് എന്റെ പ്രകാശത്തിൽ പ്രകാശിക്കുന്നതാണ്. ബുദ്ധ്വാത്മാനം വിമലമചലം, നിർമ്മലവും നിശ്ചലവുമായ ആ ബ്രഹ്മം തന്നെയാണ് ഞാൻ, എന്റെ സ്വരൂപം സച്ചിദാനന്ദമാണ് എന്ന് മനസ്സിലാക്കണം. ബ്രഹ്മാധാരം സകല ജഗതാം സാക്ഷിണം നിർവിശേഷം, യാതൊരു ദ്വൈതവും കലരാത്ത, രണ്ട് എന്നുള്ള ഭാവത്തിന് ബ്രഹ്മത്തിൽ പ്രസക്തിയില്ല, ഒന്ന് എന്നുള്ള ഭാവത്തിനും പ്രസക്തിയില്ല, എന്നാലും അതൊന്ന് മാത്രമാണ്. ഒന്ന് രണ്ട് എന്നൊക്കെ നമ്മുടെ ബുദ്ധി കൊണ്ട് വിശകലനം ചെയ്തിട്ട് തീരുമാനിക്കുന്നതാണ്, അതൊക്കെ ബുദ്ധിസങ്കല്പങ്ങളോ മനസ്സങ്കല്പങ്ങളോ ആണ്. സങ്കല്പത്തിന് ബ്രഹ്മത്തിൽ പ്രവേശമേയില്ല. ബ്രഹ്മമാണ് എല്ലാ ജഗത്തുകളുടെയും ആധാരം, അത് എല്ലാത്തിൻ്റെയും സാക്ഷിയാണ്. അതിൽ പലതില്ല, അത് പലതിനെ അനുഭവിച്ചാലും അതിൽ പലതില്ല, അതൊന്നാണ്. ഇതാണ് ത്രിഗുണരഹിതമായ മാർഗം. ആ മാർഗത്തിലൂടെ സഞ്ചരിക്കുവിൻ, വിധിനിഷേധങ്ങൾ നിങ്ങളെ സ്പർശിക്കുക പോലുമില്ല. യത് സ്വാത്മാനം സകല വപുഷാം ഏകമന്തർബഹിസ്ഥം ദൃഷ്ട്വാ പൂർണം ഖമിവ സതതം സർവഭാണ്ഡസ്ഥമേകം
நான் காரியம் கிமபி ததா காரணாத் பின்ன ரூபம் நிஸ்திரைகுண்யே பதி விசரதா கோவிதி கோ நிஷேதா. നമ്മുടെ സമയവും കഴിഞ്ഞ് അരമണിക്കൂറും കൂടുതലായിരിക്കുന്നു. അത്യാവശ്യം എന്തെങ്കിലും ഉള്ളവർക്ക്, കാര്യം എന്തെങ്കിലും നടത്തണമെന്നുള്ളവർക്ക് പുറത്ത് പോവാം, അകപ്പെട്ടു പോയല്ലോ എന്ന് വിചാരിക്കരുത്. ഞാനെന്തായാലും ഇത് പറഞ്ഞിട്ട് എനിക്ക് നിർത്താൻ പറ്റും. യത് സ്വാത്മാനം സകലവപുഷാം ഏകം അന്തർബഹിസ്ഥം, എല്ലാ ശരീരങ്ങളിലും സ്ഥിതി ചെയ്യുന്നത് ഒരേ ചൈതന്യമാണ്, ഒരേ ആത്മതത്വമാണ്, അത് എല്ലാറ്റിന്റെയും അകവും പുറവും നിറഞ്ഞു വിളങ്ങുന്നു. ദൃഷ്ട്വാ പൂർണം, അത് പൂർണമാണ്. വസ്തുക്കൾ, വ്യക്തികൾ അതിനെ ഛേദിക്കുന്നില്ല, അതിൽ ഭേദമുണ്ടാക്കുന്നില്ല. ആകാശത്തിൽ എത്ര വസ്തുക്കൾ സ്ഥിതി ചെയ്താലും ആകാശം വിഭജിക്കപ്പെടുന്നില്ലല്ലോ, അത് അവിഭാജ്യമായ ഏകമായ ഒന്നായി തന്നെ തുടരുന്നുവല്ലോ. അങ്ങനെ പൂർണമായ, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ആകാശം പോലെയുള്ള എല്ലാ പദാർത്ഥങ്ങളുടെ അകത്തും പുറത്തും നിറഞ്ഞു നിൽക്കുന്ന ആകാശം പോലെയുള്ള ഒരു സത്തയോ സാന്നിധ്യമോ ആണ് ഈ ആത്മാവ് അല്ലെങ്കിൽ ബ്രഹ്മം. നാന്യത് കാര്യം കിമപി, ഈ ബ്രഹ്മത്തിന്റെ സർവവ്യാപകതയും അദ്വൈത സ്ഥിതിയും കണക്കിലെടുത്താൽ അതിൽ നിന്ന് മറ്റൊന്നുണ്ടാവാൻ പറ്റില്ല. ഇത് യുക്തി കൊണ്ട് മനസ്സിലാക്കേണ്ടതാണ്. ഏകമായ ഈ തത്വത്തിൽ നിന്നും ഇതിന് ഭിന്നമായി വേറൊരു കാര്യം ഇതിൽ നിന്നുണ്ടാവാൻ പറ്റില്ല. കാരണം എല്ലായിടത്തും കാരണം തന്നെയാണ് കാര്യരൂപത്തിൽ പ്രകടമാകുന്നത്. കാര്യരൂപത്തിൽ പ്രകടമായാലും കാരണത്തിന്റെ കാരണത്വം, ആ കാരണമെന്നുള്ള സ്വഭാവം നഷ്ടമാകുന്നില്ല. പക്ഷെ കാര്യങ്ങളുടെ അഭാവത്തിൽ കാരണത്തെ കാരണം എന്ന് പറയേണ്ട കാര്യവുമില്ല. എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടത്? കാര്യം കാരണം, കാരണം കാര്യം. കോസ് അതാണ് കാരണം, ഇഫക്റ്റ് അതാണ് കാര്യം. കോസിൽ നിന്നുണ്ടാവുന്നതാണ് ഇഫക്റ്റ്, കാരണത്തിൽ നിന്നുണ്ടാവുന്നതാണ് കാര്യം. പക്ഷേ ഒരിടത്തും കാര്യം കാരണത്തെ വിട്ടിട്ട് നിൽക്കുന്നില്ല. സ്വർണ്ണാഭരണങ്ങൾ സ്വർണത്തെ വിട്ടിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ടോ? സ്വർണത്തെ വിട്ടാൽ മാലയ്ക്കോ വളയ്ക്കോ നിലനിൽപ്പ് തന്നെയുണ്ടോ? ഇല്ല. സ്വർണമുള്ളത് കൊണ്ടാണ് ആഭരണ നാമരൂപങ്ങൾക്ക് അതിൽ പ്രത്യക്ഷപ്പെടാൻ കഴിയുന്നത്. പക്ഷെ അപ്പോ നമ്മൾ പറയുന്നത് കാര്യമുണ്ടായി, മാലയുണ്ടായി, വളയുണ്ടായി, എന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായിട്ടില്ല. സ്വർണം അതുപോലെ തന്നെ ഇരിക്കുന്നു, പ്രത്യേകം പ്രത്യേകം രൂപങ്ങൾ ആയതുപോലെ തോന്നുന്നു. വസ്തു സ്വർണം. കനഹൈക മഹാബുദ്ധി, സാറിന്റെ വാക്കാണ്, വാസിഷ്ഠത്തിന്റെ വാക്ക്, സാറ് കടമെടുത്തതാണ്. ബ്രഹ്മൈക മഹാബുദ്ധി, കാരണത്തിൽ നിന്നും ഭിന്നമായി ഒരു കാര്യവും സ്ഥിതി ചെയ്യാൻ കഴിയില്ല എന്നുള്ള യുക്തിയെ ആശ്രയിച്ച് ത്രിഗുണരഹിതമായ മാർഗത്തിൽ സഞ്ചരിക്കൂ. ത്രിഗുണാത്മകമായ പ്രപഞ്ചത്തിനകത്താണ് നിലനിൽപ്പ്. പക്ഷെ നമ്മുടെ ബുദ്ധി പ്രപഞ്ചാതീതമായ ആ ബ്രഹ്മതത്വത്തിൽ സദാ ഉറച്ചു നിൽക്കട്ടെ, ആ ആനന്ദം അനുഭവിച്ചുകൊണ്ട് കഴിയട്ടെ. യസ്മിൻ വസ്തുന്യഖില ഭുവനം സൈന്ധവം സിന്ധുമധ്യേ വസ്തുനി അഖില ഭുവനം സൈന്ധവം സിന്ധുമധ്യേ. സൈന്ധവം എന്ന് പറഞ്ഞാൽ സിന്ധുവിൽ നിന്ന് കിട്ടുന്നത്, സിന്ധു എന്ന് പറഞ്ഞാൽ സമുദ്രം, സമുദ്രത്തിൽ നിന്ന് കിട്ടുന്നത് ഉപ്പ്, പ്ലാസ്റ്റിക് കുപ്പി അതുപോലെയുള്ള മറ്റ് സാധനങ്ങളും കിട്ടും. പ്രകൃതിയാണ്, സമുദ്രജലം വറ്റിച്ചാൽ കിട്ടുന്നത് ഉപ്പാണ്. അപ്പോ ആ സിന്ധുവിന്റെ മധ്യത്തിൽ, സമുദ്രമധ്യത്തിൽ ഉപ്പ് എങ്ങനെ സ്ഥിതി ചെയ്യുന്നു? സമുദ്രജലത്തിൽ മുഴുവൻ വ്യാപിച്ചിരിക്കുന്നു. പക്ഷേ ആ ഉപ്പിനെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നില്ല. ഇതുപോലെ ദൃശ്യപ്രപഞ്ചത്തിൽ മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ആ സത്താവിശേഷത്തെ, പരബ്രഹ്മത്തെ കാണാൻ സ്ഥൂല ദൃഷ്ടികൾക്ക് കഴിയുന്നില്ല. എന്ന് വെച്ച് അതില്ല എന്നാണോ അർത്ഥം? അത് മാത്രമേ ഉള്ളൂ. അതിൽ ആരോപിക്കപ്പെട്ട നാമരൂപങ്ങളാണ് ഇല്ലാത്തത്. നമ്മൾ നാമരൂപങ്ങളെ സത്യമെന്ന് കരുതുകയും ആ നാമരൂപങ്ങളുടെ ആധാരമായ വസ്തുവിനെ ഇല്ലാത്ത ഒന്നായും വിചാരിക്കുന്നു. അജ്ഞത കൊണ്ട്, അവിദ്യ കൊണ്ട്. ഏതൊരു വസ്തുവിലാണോ ത്രിഭുവനങ്ങളും കടൽ ജലത്തിൽ ഉപ്പെന്ന പോലെ ലയിച്ച്
ഏകാത്മഭാവത്തെ പ്രാപിച്ചിരിക്കുന്നത്. പൃഥ്വംഗനം ജീവഭാവക്രമേണ. ഭുവനങ്ങൾ മാത്രമല്ല ഈ പ്രപഞ്ചത്തിലുള്ളത്, ഈ ഭുവനങ്ങളൊക്കെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. പൃഥ്വി ഭൂമി, അമ്പു ജലം, അഗ്നി ശ്വസനം വായു, ഗഗനം ആകാശം. പൃഥ്വം തേജോ വായു ആകാശങ്ങൾ, ഇതുകൊണ്ട് നിർമ്മിക്കപ്പെട്ട പ്രപഞ്ചം മുഴുവൻ ബ്രഹ്മമയമാണ്. മയം എന്ന് പറഞ്ഞാൽ എന്തെന്നോ, ഇതല്ലാതെ രണ്ടാമതൊന്നുമില്ല. മധുരമയം, ഉപ്പുമയം, പുളിമയം, സ്വർണമയം, ബ്രഹ്മമയം, അതല്ലാതെ രണ്ടാമതൊന്നുമില്ല. അത് മാത്രമേ ഇവിടെയുള്ളൂ, എല്ലാം അത് തന്നെയാണ്. പിന്നെയോ ജീവൻ, വ്യക്തി, പഞ്ചഭൂതവും പഞ്ചഭൂതങ്ങളും പഞ്ചഭൂതാത്മകമായ ശരീരങ്ങളും അവയിൽ ഓരോന്നിലും ഇതെന്റെ ശരീരം എന്ന് അഭിമാനിക്കുന്ന ഞാൻ ഭാവവും വ്യക്തിത്വവും അഹന്തയും ജീവബോധവും, ഇത് ഇത്രയും ചേർന്നതാണല്ലോ പ്രപഞ്ചം. പക്ഷെ ഇതൊക്കെ ബ്രഹ്മത്തിൽ ലയിച്ചു ചേരുന്നു. ചത്തുപോയിട്ടല്ല, ജീവിച്ചിരിക്കുമ്പോൾ അറിവുകൊണ്ട് ഇതൊക്കെ ബ്രഹ്മവുമായി ഏകീഭവിക്കുന്നു. ഒക്കെ അതിന്റെ പ്രകടനങ്ങൾ എന്ന് സാക്ഷാത്കരിക്കുന്നതിലൂടെ യസ്മില്ലീനം യദിദമഖിലം. എത്ര വ്യക്തതയോടുകൂടിയാണ് ആ ശുകമഹർഷി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതെന്നറിയാമോ? ഏതൊന്നിലാണോ ഈ കണ്ട ദൃശ്യപ്രപഞ്ചവും ജീവഭാവവും ലയിച്ചു പോ ചേരുന്നത്, തെറ്റ്. യദിദമഖിലം, ഈ കാണുന്നതൊക്കെ ഏത് തന്നെയാണോ, ഇത് അതിൽ ചെന്ന് ലയിച്ചു ചേരുന്നു എന്നല്ല, ഉപ്പ് വെള്ളത്തിൽ ലയിക്കുന്നത് പോലെ, അത് തന്നെയാണിത്. ആ നാമരൂപങ്ങൾ സത്യമാണ് എന്നുള്ള വിചാരം നഷ്ടമാകുന്നതോടുകൂടെ അത് മാത്രമേ അവശേഷിക്കൂ, അതിൽ നിന്ന് അന്യമായി വേറൊന്നുമില്ല എന്നുള്ള കാര്യം സാറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സൂര്യതുല്യം തെളിയും. ഇതൊക്കെ സാറിന്റെ പ്രഭാഷണങ്ങളിൽ നിന്നും ഗ്രന്ഥങ്ങളിൽ നിന്നും കിട്ടിയതാണ്. സൂര്യതുല്യം, അവിടെ അവ്യക്തതയുടെ പ്രശ്നമേ ഉദിക്കുന്നില്ല. യസ്മല്ലീനം യദിദമഖിലം സച്ചിദാനന്ദ രൂപേ, ആ സച്ചിദാനന്ദ സ്വരൂപമായ ബ്രഹ്മത്തിൽ ഇതൊക്കെ ലയിച്ചു ചേർന്ന് എങ്ങനെ ലയിക്കും? പ്രപഞ്ചം അതിന്റെ നാമരൂപങ്ങൾ എല്ലാം ഇതുപോലെ തന്നെ ഉണ്ട്, പക്ഷേ ഇതൊക്കെ ബ്രഹ്മമയമാണ് എന്ന് ഉറപ്പു വരുമ്പോ ഇവയുടെ പ്രസക്തി നഷ്ടപ്പെട്ടു. ബ്രഹ്മം മാത്രമേ നമ്മുടെ കൺമുന്നിലുള്ളൂ, അനുഭവ മണ്ഡലത്തിലുള്ളൂ. ഇതാണ് ത്രിഗുണരഹിതമായ മാർഗം. ഇതിലൂടെ സഞ്ചരിക്കുവൻ, ഇതിലൂടെ സഞ്ചരിക്കുന്നവരെ വിധി നിഷേധങ്ങൾ പിടികൂടുകയില്ല. ഇങ്ങനെയാണ് ശുകാഷ്ടകത്തിലെ 8 ശ്ലോകങ്ങൾ. ഇനി 9-ാമത്തെ ശ്ലോകം ഇതിന്റെ ഫലശ്രുതിയാണ്. സാധാരണ ഏത് സ്തോത്രങ്ങളോ സൂക്തങ്ങളോ മന്ത്രങ്ങളോ ഒക്കെ ഉപദേശിക്കുമ്പോഴും അത് ജപിച്ചാൽ എന്ത് കിട്ടും? എന്നെ കിടക്കും അയ്യാ, എന്നെ കിടക്കും, ആന മുട്ട കിടക്കും. ഈ ഫലാപേക്ഷ, ഫലം വേണം, എന്ത് കിട്ടും, എനിക്ക് എന്ത് ബെനിഫിറ്റ് ആണ്, പ്രയോജനമാണ് കിട്ടുക, ഈ ചിന്ത ഉള്ളിൽ നിന്ന് ആദ്യം കളയണം. ഇനി അഥവാ നിങ്ങളുടെ ചോദ്യത്തിന് എന്തെങ്കിലും ഉത്തരം തരണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കിട്ടും. ഇപ്പൊ കിട്ടാത്തത് അത് മാത്രമാണ്, ഇപ്പൊ കിട്ടാത്തത് അത് മാത്രമാണ്. എല്ലാം അറിയാം, അസ്ട്രോണമി, അസ്ട്രോളജി, ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, സ്പേസ് സയൻസ്, ബയോടെക്നോളജി, ഇൻഫർമേഷൻ ടെക്നോളജി, കമ്പ്യൂട്ടർ, ആന, കുതിര, ഒട്ടകം, എല്ലാം അറിയാം. പക്ഷെ താൻ ആരാണെന്നുള്ള ചോദ്യത്തിന് കൈമലർത്തുകയാണ് ചെയ്യുന്നത്. അറിയില്ല, അല്ലെങ്കിൽ താൻ ഒരു വ്യക്തിയാണ് എന്ന ഒരു ഉറച്ച വിശ്വാസം തെറ്റാണ്, അന്ധതയാണ്, മൂഢതയാണ്. ഈ വ്യക്തിത്വം ഉറക്കത്തിൽ അലിഞ്ഞു പോകുന്നുണ്ടല്ലോ. ഈ ഞാനിനെ വെച്ചോണ്ടൊന്ന് ഉറങ്ങൂ കാണട്ടെ. എന്തേ ഈ ഞാനിനെ വെച്ചോണ്ട് ഉറങ്ങാൻ പറ്റാത്തത്? അങ്ങനെയൊന്നും ഇല്ല, അത് തന്നെയാണ് ഇല്ലാത്തത്. സുഷുപ്തിയിൽ ഇല്ലാന്ന് നമുക്ക് അനുഭവപ്പെടുന്നു, അത് ഇല്ലാന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് രക്ഷ. അപ്പൊ ആ ഫലശ്രുതിയും കൂടെ വായിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. സത്യം സത്യം പരമമൃതം സർവകല്യാണഹേതു മായാവിദ്യാഗഹനദഹനം ശാന്തി നിർവാണദീപം നിത്യം ഭക്ത്യാ നിഗമസദൃശം വ്യാസപുത്രാഷ്ടകം യഹ പ്രാതഃകാലേ പഠതി മനസാ ബ്രഹ്മനിർവാണമേതി. ജോലി കിട്ടും, കല്യാണം കഴിയാത്തവർക്ക് കല്യാണം കഴിയും, ദരിദ്രന്മാർക്കൊക്കെ ധാരാളം സമ്പത്ത് കിട്ടും, ലോട്ടറി അടിക്കും. ഈ ലോട്ടറി അടിക്കുക എന്നുള്ളത് തമിഴിൽ രണ്ടർത്ഥത്തിലാണ് പ്രയോഗിക്കുന്നത്.
മലയാളികൾക്ക് ലോട്ടറി അടിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു മഹാസൗഭാഗ്യം കിട്ടിയെന്നാണ്. തമിഴിൽ സോത്തുക്ക് ലോട്ടറി അടിക്കണം എന്ന് പറഞ്ഞാൽ ഊണിന് വകയില്ല, തെണ്ടി തിരിയുന്നു എന്നാണ് ലോട്ടറി അടിക്കുക എന്ന് പറഞ്ഞത്. മലയാളത്തിൽ അങ്ങനെ ഒരു അർത്ഥമില്ല. നമ്മളൊക്കെ വളരെ പോസിറ്റീവാണ്. സത്യം സത്യം പരമം അമൃതം രണ്ട് പ്രാവശ്യം ആണയിട്ട് പറയുകയാണ്. സത്യം സത്യം ഇതിനെ അവിശ്വസിക്കരുതേ. 21-ാം നൂറ്റാണ്ടിൽ കമ്പ്യൂട്ടറും മറ്റു കാര്യങ്ങളും സ്പേസ് ടെക്നോളജിയുമായിട്ട് കഴിയുന്ന മനുഷ്യ ഇതിനെ അവിശ്വസിക്കരുതേ. ഇത് സത്യമാണ്, പരമമായ സത്യമാണ്, ഇതിനപ്പുറം ഒരു സത്യമില്ല. സത്യം സത്യം ഈ സത്യം സത്യമായിട്ട് പരമം അമൃതം അങ്ങേയറ്റത്തതാണ്, ഏറ്റവും ശ്രേഷ്ഠമായത്. ഇതിനു മുകളിൽ മറ്റൊന്നിനെയും പ്രതിഷ്ഠിക്കാനില്ല. അമൃതസ്വരൂപമാണ്, മരണമില്ലാത്തതാണ്. ഇതിനെ സാക്ഷാത്കരിക്കുന്നവനും മരണമില്ലാത്തവനായി തീരും. പരമമൃതം സർവ കല്യാണ ഹേതും. നിങ്ങൾക്ക് ആധ്യാത്മികവും ഭൗതികവുമായ എന്തൊക്കെ മംഗളങ്ങൾ ആവശ്യമായിട്ടുണ്ടോ അത് മുഴുവൻ കിട്ടും. എന്ത് ചെയ്താലെന്നുള്ളത് വഴിയേ പറയും. എല്ലാം കിട്ടും. വരുവിൻ പോരുവിൻ പോരുവിൻ, എല്ലാവരും വരൂ, കേൾക്കൂ, ചെവി കൊടുത്ത് ശ്രദ്ധിക്കൂ. എല്ലാം കിട്ടും, നിങ്ങൾക്ക് വേണ്ടതെല്ലാം കിട്ടും. ഐഹികവും പാരത്രികവുമായ ആധ്യാത്മികവും ഭൗതികവുമായ സർവതും കിട്ടും. സർവ കല്യാണഹേതും. എന്തുകൊണ്ടെന്നോ, ഈ പരമാത്മാവ് മംഗളസ്വരൂപനാണ്, ശിവതത്വമാണ്, ശിവസ്വരൂപമാണ്. അതിനോളം മംഗളം മറ്റൊന്നിനുമില്ല. അങ്ങനെ പരമമംഗളവും മംഗളദായകവുമായ ഈ സത്യത്തെ ഞാനിതാ 8 പദ്യങ്ങളിലൂടെ വർണ്ണിക്കാൻ പറ്റാത്ത ആ സത്യത്തെ വർണ്ണിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നില്ല. ഇത് ശ്രമം മാത്രമാണ്, വർണ്ണിക്കാൻ പറ്റില്ല. വാചാതീതേ എന്നല്ലേ പറഞ്ഞത്, വാക്കിനതീതമായ സത്യം. മായാവിദ്യാ ഗഹനദഹനം. മായാവിദ്യ, മായ പ്രപഞ്ചതലത്തിൽ, അവിദ്യ വ്യക്തിതലത്തിൽ, ഈ രണ്ട് കാടുകളെയും ചുട്ട് ചാമ്പലാക്കുന്ന അഗ്നിയാണ് ഈ ആത്മജ്ഞാനം. ചുട്ട് ചാമ്പലാക്കും. മായാവിദ്യാ ഗഹനദഹനം ശാന്തി നിർവാണ ദീപം. ശാന്തി അഥവാ നിർവാണം, മോക്ഷം. ആ മോക്ഷം ഒരു വിളക്ക് പോലെയാണ്. വാടാവിളക്ക്, അണയാവിളക്ക്, അഖണ്ഡ ദീപം എന്നൊക്കെ പറയാറില്ലേ. എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടാത്ത വിളക്ക്, ഇന്ധനം സപ്ലൈ ചെയ്യേണ്ടാത്ത വിളക്ക്, എന്നും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന വിളക്ക്, ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞെടുന്ന ദീപം, കപടയതിക്ക് കരസ്ഥമാകുവീല എന്ന ഉപനിഷദുക്തി രഹസ്യം ഓർത്തിടേണം. ഈ അധ്യാത്മതലത്തിൽ മാത്രം കാപട്യത്തിന്റെ കണിക പോലും ഉണ്ടാവരുത്. 100% ആത്മാർത്ഥത, 100% തീവ്രത, 100% ഏകാഗ്രത. 1% കുറഞ്ഞാലും വിജയം നേടാൻ കഴിയില്ല. ശാന്തി നിർവാണ ദീപം, ശാന്തി മോക്ഷം എന്ന പേരോടുകൂടിയ ഒരു വാടാ വിളക്കാണ്, അണയാ വിളക്കാണ് ഈ ബ്രഹ്മം. ബ്രഹ്മമല്ല ഈ ശുഭാഷ്ടകം. ബ്രഹ്മത്തെ പ്രതിപാദിക്കുന്ന ഈ വാക്കുകളും ബ്രഹ്മം തന്നെ. നിത്യം ഭക്ത്യാ നിഗമസദൃശം. ആരാണോ ദിവസേന, ദിവസേന എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്നാണ്, ഡെയിലി എന്നല്ല, ഓൾവേസ്. നിത്യം ഭക്ത്യാ, ഉള്ളിൽ ഭക്തി വേണം, ഈ പറയുന്നത് സത്യമാണ് എന്ന് അംഗീകരിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. നിഗമസദൃശം, ഉപനിഷത്തുകൾക്ക് തുല്യമാണ് ഈ ശുഭാഷ്ടകം. ഇതേതോ ശുഭമഹർഷി 8 പദ്യം നേരം പോകാത്തത് കൊണ്ട് എഴുതി വെച്ചു എന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഉപനിഷത്തിൽ പ്രതിപാദിക്കപ്പെട്ട അതേ സത്യത്തെ തന്നെയാണ് കേവലം 8 പദ്യങ്ങളിൽ ശുഗമഹർഷി നമുക്കായി പ്രദാനം ചെയ്തിരിക്കുന്നത്. അത് ഉപനിഷത്തുകൾക്ക് തുല്യമാണ്. അങ്ങനെയുള്ള ഈ വ്യാസപുത്രന്റെ അഷ്ടകത്തെ, ശുഗാഷ്ടകത്തെ, യഹ ഏതൊരു വ്യക്തിയാണോ പ്രാതഃകാലേ പഠതി, അതിരാവിലെ ചൊല്ലുന്നത് അല്ലെങ്കിൽ അതിന്റെ അർത്ഥത്തെ മനനം ചെയ്യുന്നത്, രാവിലെ മാത്രം മതിയോ? സർവേഷു കാലേഷു മാ മനുസ്മര. ആ ഓരോ ദിവസവും ഈ ശുഭാരംഭത്തോടുകൂടി ആവട്ടെ തുടങ്ങുന്നത്. ഇതൊരു ശുഭാരംഭമാണ്. ബ്രഹ്മവിചാരത്തോടുകൂടി ആരംഭിക്കുന്ന ദിവസം മംഗളകരമായിരിക്കും. വേണമെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ചു ഒന്ന് പരീക്ഷിച്ചുകളെ, ഇയാളെ ചുമ്മാതെ പറഞ്ഞതാണോ അല്ലയോ? ഈശ്വര വിചാരത്തോടുകൂടെ, തത്വവിചാരത്തോടുകൂടെ, ആത്മവിചാരത്തോടുകൂടെ ആരംഭിക്കുന്ന ദിവസം മംഗളകരമായി തന്നെ ഇരിക്കും.
എന്നാലും ആ ദിവസം തുടങ്ങുന്നത് രാവിലെ ആയതുകൊണ്ട് രാവിലെ ആരാണോ ഈ സുഖാഷ്ടകത്തെ പഠിക്കുന്നത് മനസ്സ ഉള്ളിൽ ചൊല്ലിയാലും മതി. ചിലപ്പോ അപ്പുറത്തെ ഇപ്പുറത്ത് കുട്ടികളൊക്കെ ഉറങ്ങുന്നുണ്ടാവും, രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ബഹളമൊന്നും ഉണ്ടാക്കണ്ട. ഈ തത്വം ചെവികളില്ലാത്തതാണെങ്കിലും പൊട്ടനല്ല. ഈ സത്യത്തിൽ കണ്ണോ കാതോ മൂക്കോ നാക്കോ തൊക്കോ ഒന്നുമില്ല. പക്ഷെ ഇതെല്ലാറ്റിനെയും കാണുന്നു, എല്ലാം കേൾക്കുന്നു, എല്ലാം അറിയുന്നു, എല്ലാം അനുഭവിക്കുന്നു. സർവ്വ അനുഭവങ്ങളുടെയും പുറകിൽ ഇത് മാത്രം. അതുകൊണ്ട് ഉള്ളിൽ ചൊല്ലിയാലും മതി, ഇതിന്റെ അർത്ഥത്തെ മനസ്സിൽ ഭാവന ചെയ്താലും മതി. അങ്ങനെ ആരാണോ ചെയ്യുന്നത് ബ്രഹ്മനിർവാണമേതി. ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാൽ പരമപുരുഷാർത്ഥമായ മോക്ഷം. ജീവൻ വേറെ ബ്രഹ്മം വേറെ എന്നുള്ള ഭാവം പോയി അജവും അമരവുമായ ആ മഹാസത്യത്തിൽ, ആ മഹാസാഗരത്തിൽ, കടലിൽ ഒരു കുമിള എന്ന പോലെ ഈ ജീവഭാവം അലിഞ്ഞു ചേർന്ന് അതായി തീർന്ന് നിരന്തരം എന്നേക്കുമായി നിലനിൽക്കുന്ന ഒരവസ്ഥയാണ് മോക്ഷം. ആ മോക്ഷത്തെ പ്രാപിക്കും എന്നാണ് സുഖാഷ്ടകത്തിന്റെ ഫലശ്രുതി. അതുകൊണ്ട് നമ്മുടെ ഈ ദിവസം അനുസ്മരണം, ഈ നാല് ദിവസം, അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊല്ലം ഫെബ്രുവരി 3, 4, 5, ഇതിന്റെ ഇടയ്ക്ക് ബാലകൃഷ്ണ സാറും ഇല്ല, ബ്രഹ്മവും ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ആവരുത്. ഇതൊരു നിരന്തരമായ പ്രക്രിയയാവണം. ഇതൊരു തുടക്കമാകട്ടെ, വിട്ടുപോകാത്ത അവിച്ഛിന്നമായ ഒരു ധാരയായി തീരട്ടെ ഈ ബ്രഹ്മചിന്തനം. അത് നേടിത്തരാൻ നാം ഓരോരുത്തരെയും ബാലകൃഷ്ണൻ നായർ സാറും, അയ്യോ അദ്ദേഹം ഇപ്പൊ ഇല്ലല്ലോ, ആര് പറഞ്ഞോ, ഞാനും നിങ്ങളുമായിരിക്കുന്ന അദ്ദേഹമാണ്. സർവത്ര നിറഞ്ഞു നിൽക്കുന്ന സത്തയായി സാറ് നമ്മോടൊപ്പം ഉണ്ട്. തെറ്റ് നാം ഇല്ല, സാറ് മാത്രമേ ഉള്ളൂ. ജീവഭാവം തെറ്റ്, ബ്രഹ്മം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മറന്നുപോകുന്നു, നഷ്ടപ്പെട്ടു പോകുന്നു, ഇപ്പൊ സാറിനെ കാണാൻ പറ്റുന്നില്ല എന്നുള്ള പരാതിയോ പരിഭവമോ ആർക്കും വേണ്ട. സാറ് മാത്രമേ ഉള്ളൂ എന്നും നിറഞ്ഞു നിൽക്കുന്ന സത്യമായി പറയുന്നവന്റെയും കേൾക്കുന്നവരുടെയും ഉള്ളിൽ ആ പറച്ചിലിനും കേൾവിക്കും സാക്ഷിയായി സാറുണ്ട്, സാർ മാത്രമേ ഉള്ളൂ, അത് തന്നെയാണ് ബ്രഹ്മം, താൻ ബ്രഹ്മമാണെന്ന് ജീവിതം മുഴുവൻ പറഞ്ഞു നടന്ന്, അനുഭവിച്ചിട്ട് പറഞ്ഞു നടന്ന ഒരു മഹാത്മാവാണ്. ആ മഹാത്മാവിന്റെ സ്മരണം, ആത്മസ്മരണം അല്ലെങ്കിൽ ബ്രഹ്മസ്മരണം തന്നെയാണ് അത്, ഒരു മഹാരംഭത്തിന് നാന്ദി കുറിക്കട്ടെ. ആ സർവം ബ്രഹ്മമയമെന്നുള്ള ഭാവന നിലനിർത്താൻ ആ പരമാത്മാവ് തന്നെ നമ്മ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നമസ്കാരം.